ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുദം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഹരേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ദേശഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗേ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. श्री श्री राधा गोविंद की जय. श्रील प्रभुपाद की जय. गुरु महाराज की जय. हरे कृष्णा हरे कृष्णा. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിൽ നിന്നുള്ള ഭക്തിശാസ്ത്രി ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഇവിടെ ഉണ്ടല്ലോ, ഇവിടെ ഇപ്പോഴും ദീപാവലിയുടെ ഈ ഇതൊന്നും കഴിഞ്ഞിട്ടില്ല. ഇവിടെ പടക്കം പൊട്ടിച്ചിട്ട് എല്ലാവരുടെയും ആകെ ഡിസ്റ്റർബ്ഡ് ആയിട്ട് ഇരിക്കുക. അങ്ങനെ കണ്ണിൽ നിന്നൊക്കെ വെള്ളം വന്ന് അല്ല. അപ്പൊ നമ്മൾ ഇന്ന് 16-ാമത്തെ അധ്യായത്തിലേക്ക് വരികയാണ്. ദേവാസുര ഭാവങ്ങൾ. ദേവം അസുരം എന്നുള്ള ദൈവിക ഗുണങ്ങളും ആസുരി ഗുണങ്ങളും പറയാണ് അല്ലെ. അപ്പോ ദൈവികമായ ഗുണങ്ങളുള്ളവര് ഭഗവാനോട് അടുക്കും. ആസുരീകമായിട്ടുള്ളവരോ ഈ മായയിൽപ്പെട്ട് ഉഴല മാത്രമാണ് ചെയ്യുക, അധോഗതിയിലേക്കാണ് പോവുക. അപ്പൊ ഏതെല്ലാമാണ് ഈ ഗുണങ്ങൾ എന്നിവിടെ ഭഗവാൻ വ്യക്തമാക്കുന്നതോ തരുന്നുണ്ട്. ദൈവിക ഗുണങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനും ആസുരിക ഗുണങ്ങള് ഒഴിവാക്കുന്നതിന് നമുക്ക് ശ്രമിക്കാൻ സാധിക്കും. ദൈവിക സമ്പത്ത് അല്ലെ, പല ജന്മങ്ങളായിട്ട് നമ്മൾ ഇങ്ങനെ കൂട്ടി വെച്ചിരിക്കുന്നതാണ് ദൈവിക സമ്പത്ത് അല്ലെങ്കിൽ ആസുരിക സമ്പത്ത് എന്ന് അതാ പറയണത്. അപ്പൊ ദൈവികമായതിനെ നമ്മൾ വളർത്തുക, ആസുരികമായതിനെ നശിപ്പിക്കുക, അങ്ങനെ ഭഗവാനോട് ചേരാം. അതാ ഇവിടെ പറയണത്. ദൈവികമായ സമ്പത്ത് ഏതെല്ലാമാണെന്നാണ് ആദ്യത്തെ 3 ശ്ലോകങ്ങളിലൂടെ ഭഗവാൻ പറയുന്നത്. അപ്പൊ ഇവിടെ നമുക്ക് എന്താണ് നോക്കാം. 16-ാമത്തെ അധ്യായം ദേവാസുര ഭാവങ്ങൾ. വിഭാഗം 1 മുതൽ 3 വരെയുള്ള ശ്ലോകങ്ങളില് ദൈവീ സമ്പത്തിനെ പറ്റി, ദൈവിക ഗുണങ്ങളെ പറ്റി പറയുന്നു. 4 മുതൽ 8 വരെ ശ്ലോകങ്ങള് അസുരി സമ്പത്തിനെ കുറിച്ച് പറഞ്ഞു. ഇത് നമ്മള് നോക്കി തന്നെയാണ് ഓരോ അധ്യായം 5 അധ്യായത്തിന്റെ അല്ലെ ഭൗതിക പ്രകൃതിയുടെ രീതികളിൽ കുടുങ്ങിപ്പോകല് അത് നമ്മൾ കണ്ടതാണ്. പഠന പ്രയോജനം ഈ അധ്യായത്തിന്റെ അവസാനത്തോടെ നോക്കാം നമുക്കിത്. 16 1 മുതൽ 6 വരെയുള്ള ശ്ലോകങ്ങള് അതീന്ദ്രിയവും പൈശാചികവുമായ ഗുണങ്ങളെ പറഞ്ഞു. 7 മുതൽ 18 വരെ പൈശാചിക സ്വഭാവത്തെ പറയുന്നു. 19 മുതൽ 24 വരെ പൈശാചിക പ്രവർത്തനങ്ങളുടെ ഫലങ്ങൾ പറയുന്നു. കഴിഞ്ഞ സെഷനിൽ നമ്മൾ ചർച്ച ചെയ്ത പ്രധാന കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. ആൽമര സാമ്യത്തിന്റെ അവലോകനം അത് ഒന്ന് പറയണോ? അതൊന്ന് ആരാ പറയുക? ചെറുതായിട്ടൊന്ന് 2 മിനിറ്റിലൊന്ന് അവതരിപ്പിക്കാമോ? പുനരവലോകനം ആൽമരത്തിന്റെ അശ്വത്ഥ വൃക്ഷത്തിനെ കുറിച്ച് പറയണോ? പറയൂ. ഗോപിപാൽ പ്രഭു ഉണ്ടെങ്കിൽ പറയും മാതാജി. പ്രഭു അല്ലെങ്കിൽ മാതാജി ആരാച്ചാ പറഞ്ഞാ മതി. എല്ലാരും വായിച്ചു കേട്ടിട്ടുണ്ട്. ആരെങ്കിലും ഒന്ന് പറഞ്ഞാൽ മതി. വായിച്ചവരൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ടാവുമല്ലോ, കേട്ടവരൊക്കെ മാതാജി. അവര് ഒന്ന് പറയൂ, ആരെങ്കിലും 2 മിനിറ്റ് പറഞ്ഞാ മതി. വേഗം ഒന്ന് പറയൂ പ്ലീസ്. പ്രഭു ആരുടെങ്കിലും ഒരു പേര് സജസ്റ്റ് ചെയ്യോ? മാതാജിമാരുടെയോ? ശീല മാതാജി പറയും.
പറയോ? അറിയൂ. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. ആ. പ്രഭു. സ്മിത മാതാജി സ്മിത മാതാജി നന്നായിട്ട് പറയും പ്രഭു. ആരെങ്കിലും പറയൂ. ആരെങ്കിലും പറയൂ. പ്രഭു തന്നെ പറയൂ പ്രഭു. ഒന്നുകൂടെ കേൾക്കാമല്ലോ നമുക്ക്. ഞാൻ പറഞ്ഞതൊക്കെ നിങ്ങൾ കേട്ടതല്ലേ? കേട്ടു നന്നായിട്ടുണ്ടായിരുന്നു പ്രഭു. ഞാൻ കേട്ടിട്ടില്ല കേട്ടോ. ഞാൻ കേട്ടില്ല പ്രഭു. ഞാൻ അത് ഇടട്ടെ ഇതില് ആ, കേൾക്കാൻ പറ്റുമോ? അല്ല, ഇത് 15 മിനിറ്റ് എടുക്കും മാതാജി, നമ്മുടെ സമയം പോകും. അതെ, ഒത്തിരി ഉണ്ട്. എന്നാ ആ, പിന്നെ അത് പഠനത്തിന് പറ്റിയ ഇതല്ല. അത് ആ, എക്സ്പ്ലനേഷൻ നമുക്ക് മനസ്സിലാക്കാൻ ഓക്കെ. ഹോംവർക്കായിട്ട് ചെയ്തതാ. അതെയോ? അപ്പൊ പുരുഷോത്തമ യോഗ, അതിന്റെ അർത്ഥം എന്താ? പ്രഭു ഒന്ന് പറയോ? ഗോപിബാബു പ്രഭു ഒന്ന് പറയാമോ? പുരുഷോത്തമ യോഗയുടെ അർത്ഥം എന്ന് വിശദീകരിച്ചു എന്നാ പറയുന്നത്. നമ്മൾ എന്താ അർത്ഥം വിശദീകരിച്ചേ? പതിനഞ്ചാമത്തെ അധ്യായം അല്ലേ? അതെ. പുരുഷോത്തമ യോഗ അത് ഭഗവാന്റെ ഭഗവാനെ മനസ്സിലാക്കുക എന്നുള്ളതാണ് ഇതിന്റെ ഫൈനൽ. 15-20 പറയുന്നത് കൃഷ്ണനെ മനസ്സിലാക്കുക, എല്ലാറ്റിലൂടെയും കൃഷ്ണനെ മനസ്സിലാക്കുക എന്നുള്ളതാണ് നമ്മൾ ഇതിന്റെ ഫൈനലായിട്ടുള്ള ഇത് പഠിച്ചത്. ഇത് മെറ്റീരിയൽ വേൾഡ്, ഭൗതിക ലോകത്തിൽ നിന്ന് ഡിറ്റാച്ച്ഡ്, മുക്തി നേടുക എന്നുള്ളത്, അല്ലെങ്കിൽ മുക്തി, ഡിറ്റാച്ച്ഡ്, മുക്തി. അപ്പൊ ആ ഗോയലിലേക്കായിട്ടുള്ള നമ്മളുടെ മാറ്റങ്ങൾ 15:6 to 15:11 വരെ ട്രാൻസ്മൈഗ്രേഷൻ, അത് എങ്ങനെയാണ് ലിവിങ് എൻറ്റൈറ്റി പാർട്ട് ആൻഡ് പാർസൽ ഓഫ് കൃഷ്ണ ആയിട്ടിരിക്കുന്നത്, അത് ഈ ബോഡിയില്, ഈ ശരീരത്തില് കഷ്ടപ്പെടുന്നുണ്ട്, എന്നാൽ അത് സന്തോഷത്തിന്, ആനന്ദത്തിന് വേണ്ടിയിട്ടുള്ള അന്വേഷണമായിരിക്കുന്നു എന്നുള്ള കാര്യങ്ങളും അതൊക്കെ 15:6 മുതൽ 15:11 വരെ നമ്മൾ മനസ്സിലാക്കിയായിരുന്നു. അപ്പോൾ പിന്നെ 15:12 മുതൽ 15:15 വരെ ഭഗവാൻ ശ്രീകൃഷ്ണൻ നമ്മളുടെ സംരക്ഷകനായിട്ട്, മെയിൻറ്റെയിനർ, സംരക്ഷകനായിട്ടുള്ള ആ ഒരു ഭാവത്തില് ഭഗവാന്റെ പൊസിഷൻ, ഭഗവാന്റെ സ്ഥിതി വിശേഷം നമ്മൾ മനസ്സിലാക്കുന്നു. പിന്നെ 15:16 മുതൽ 15:18 വരെ വേദങ്ങളുടെയും വേദാന്തത്തിന്റെയും സമ്മറൈസ്ഡ്, രത്ന ചുരുക്കമായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മളവിടെ മനസ്സിലാക്കിയത്. അത് ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. അടുത്തത് നമുക്ക് ചോദിച്ചിരിക്കുന്നത് വർത്തമാനകാല സാമൂഹികവും ധാർമ്മികവും പാരിസ്ഥിതികവുമായ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട ഭഗവത്ഗീത 14:3-4 പ്രസക്തി. 14:3-4 പറഞ്ഞിരിക്കുന്നത് പരബ്രഹ്മാണ് എല്ലാത്തിന്റെയും പിതൃസ്ഥാനത്ത്, അല്ലെ? പ്രകൃതി ഗർഭം ധരിച്ച അമ്മയുടെ സ്ഥാനത്തും അല്ലേ പറഞ്ഞിട്ടുള്ളത്. പിന്നെ എന്താ, നാനാരൂപേണയുള്ള ജീവിവർഗങ്ങൾക്കെല്ലാം ഭൗതിക പ്രകൃതിയിൽ ജന്മമെടുക്കാൻ അവസരം നൽകിയത് ഭഗവാനാണ്. ബീജപ്രദ, അല്ലെ? അഹം ബീജപ്രദ പിതാ എന്ന് പറയില്ലേ? എല്ലാത്തിന്റെയും ബീജ പ്രദാതാവായ പിതാവും ഭഗവാൻ തന്നെയാണെന്നറിയാം. ഭഗവാൻ അനാദി ആണ് എന്നുള്ളത് നമ്മൾ അറിയാം. അത്രയാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ നമ്മളിപ്പോ 15-ാം അധ്യായത്തില് നമ്മളിപ്പോ നോക്കി. അധ്യായങ്ങൾ 14, 15, 16 എന്നിവ തമ്മിലുള്ള ലിങ്ക്, അത് ആരാ പറയാ? ലിങ്ക് പെട്ടെന്ന് പറയണം കേട്ടോ. അതായത് 14 ത്രിഗുണാതീതനാവാനുള്ള കാര്യം പറഞ്ഞു തന്നു. 15 എന്താ പറഞ്ഞു തന്നെ? ഭഗവാനെ അറിയാം, അല്ലെ? 15 ശ്ലോകം തന്നെ, ധന്യമായ ശ്ലോകം കണ്ടു. ഇപ്പൊ 16 നമ്മൾ കാണാൻ പോകുന്നു. 15-ാം അധ്യായത്തിന്റെ തുടക്കത്തിൽ ഈ ഭൗതിക ലോകത്തിന്റെ ആത്മരം വിശദീകരിച്ചു.
അതിൽ നിന്ന് പുറപ്പെടുന്ന അധിക വേരുകൾ ജീവജാലങ്ങളുടെ പ്രവർത്തനങ്ങളുമായി താരതമ്യപ്പെടുത്തി ചില ശുഭകരമായ ചില അശുഭകരമായ നന്മയുടെ വഴിയിലുള്ള പ്രവർത്തനങ്ങൾ മുക്തിയുടെ പാതയിലെ പുരോഗതിക്ക് ശുഭകരമായി കണക്കാക്കപ്പെടുന്നു. അതെന്ന് വെച്ചാല് ഫലോദ്ധിത കർമ്മങ്ങളാണ് താഴോട്ട് ഇറങ്ങുന്ന വേരുകൾ എന്ന് പറഞ്ഞു. അത് പിന്നെയും ഭൂമിയിൽ ഉറച്ചിട്ട് നിൽക്കുകയാണ് അല്ലെ. പിന്നെ അതിനെ നമ്മൾ എങ്ങനെയാണ് അത് മുറിക്കേണ്ടതെന്നൊക്കെ പറഞ്ഞു അല്ലെ. അസംഘശാസ്ത്രത്താല് അത്തരം പ്രവർത്തനങ്ങളെ ദൈവപ്രകൃതി എന്ന് വിളിക്കുന്നു. അതീന്ദ്രിയ സ്വഭാവം. അതീന്ദ്രിയ പ്രകൃതിയിൽ സ്ഥിതി ചെയ്യുന്നവർ മുക്തിയുടെ പാതയിൽ മുന്നേറുന്നു. അതൊക്കെ നമ്മൾ അഭിനിവേശത്തിന്റെയും അജ്ഞതയുടെയും രീതികളിൽ പ്രവർത്തിക്കുന്നവർക്ക് മുക്തിയുടെ സാധ്യതയില്ല. ആസുരി സമ്പത്തുള്ളവർക്ക് ഒന്നുകിൽ അവർ ഈ ഭൗതിക ലോകത്തെ മനുഷ്യരായി തുടരേണ്ടി വരും, അല്ലെങ്കിൽ അവർ മൃഗങ്ങളുടെ ഇടയിൽ അല്ലെങ്കിൽ താഴ്ന്ന ജീവജാലങ്ങളുടെ ഇടയിലേക്ക് പതിക്കും. ഈ 16-ാം അധ്യായത്തിൽ ഭഗവാൻ അതീന്ദ്രിയ സ്വഭാവവും അതിന്റെ പരിചാരക ഗുണങ്ങളും ആസുര സ്വഭാവവും അതിന്റെ ഗുണങ്ങളും വിശദീകരിക്കുന്നു. ഈ ഗുണങ്ങളും ദോഷങ്ങളും അദ്ദേഹം വിശദീകരിക്കുന്നു ഉള്ള ഭാവാർത്ഥത്തില്. 14, 15, 16 തമ്മിലുള്ള ലിങ്ക് മുമ്പത്തെ വിഭാഗത്തിലേക്കുള്ള ലിങ്ക്. 14-ാം അധ്യായത്തില് സത്യൻ, രജസ്, തമസ് ത്രിഗുണങ്ങളെ പറഞ്ഞു തന്നു. 15-ല് മുകളിലെ ശാഖകളും താഴത്തെ ശാഖകളും. ഇതെന്താ അങ്ങനെ പറയുന്നത്? അധ്യായം ഇതിന് അദിവ്യമായതും ആസുരിക, ദിവ്യ സമ്പത്തും ആസുരി സമ്പത്തും പറഞ്ഞു. ദൈവികമായ സമ്പത്ത് ഏതെല്ലാണെന്ന് 3 ശ്ലോകങ്ങളിൽ ഭഗവാൻ പറയാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാൻ വാച അഭയം സത്വ സംശുദ്ധി ജ്ഞാന യോഗ വ്യവസ്ഥിതി ദാനം ദമശ്ച യജ്ഞശ്ച സ്വാധ്യായസ്തപ ആർജവം അഹിംസ സത്യമക്രോധസ്ത്യാഗ ശാന്തിരവൈശുനം ദയാഭൂതേഷ്വലോലുപ്തം മാർദ്ദവം ധീരജാബലം തേജക്ഷമാധൃതി ശൗചമദ്രോഹോ നാതിമാനിതാ ഭവന്തി സംവദന്തിമഭിജാതസ്യ ഭാരത. ഭഗവാൻ പറയാണ്, ഹേ ഭാരത, നിർഭയത, അസ്തിത്വത്തിന്റെ ശുദ്ധി, ആധ്യാത്മിക ജ്ഞാനനിഷ്ഠ, ദാനം, ആത്മനിയന്ത്രണം, അങ്ങനെ 26 ഗുണങ്ങള് പറയാണ്. അത് നമുക്ക് ഇവിടെ നോക്കാം. അഭയം, നിർഭയം തന്നെ. ഭഗവാനെ ആശ്രയിച്ചവർക്ക് പിന്നെ ഭയമില്ല. സത്വസംശുദ്ധി എന്ന് പറഞ്ഞാൽ ജീവിത ശുദ്ധി, നിർദ്ദിഷ്ട നിയമങ്ങളാല് നമ്മളിപ്പോ ഒരു ദിനചര്യകളൊക്കെ ചിട്ടപ്പെടുത്തിയിട്ട് അല്ലെ, ഒരു തപശ്ചര്യയോടെയുള്ള ജീവിതം. ജ്ഞാനയോഗ വ്യവസ്ഥിതി എന്ന് പറഞ്ഞാൽ ആത്മീയ അറിവിന്റെ സംസ്കരണം. ജ്ഞാനം സമ്പാദിക്കുക, ഭഗവാനെ കുറിച്ചൊക്കെ അറിയാം. ദാനം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഗൃഹസ്ഥർക്ക് ദാനം, ധാർമ്മികമായി ധനം സമ്പാദിക്കുക, എന്നിട്ട് അത് എന്താ പറയാ, പൂജ, ബ്രാഹ്മണർക്ക് അതല്ലെങ്കിൽ സന്യാസിമാർക്കൊക്കെ വേണ്ടതൊക്കെ കൊടുക്കേണ്ട ചുമതല ഗൃഹസ്ഥരുടെയാണ്. ദമം എന്ന് പറഞ്ഞാൽ ആത്മനിയന്ത്രണാണ്, ഒന്നിലും ആസക്തി കൂടാതെ. യജ്ഞം എന്ന് പറഞ്ഞാൽ യാഗം, പ്രത്യേകിച്ച് ഗൃഹസ്ഥർക്ക് പറഞ്ഞിട്ടുള്ളതാണ് ഓരോ യജ്ഞങ്ങള്. യജ്ഞം എന്ന് പറഞ്ഞാൽ വെറുതെ ഈ ഹോമകുണ്ടത്തിലേക്ക് അഗ്നി ഇങ്ങനെ നെയ്യ് ഇങ്ങനെ ഒഴിക്കല് മാത്രല്ല. നമ്മളിപ്പം പ്രായമായ മാതാപിതാക്കന്മാരെ സംരക്ഷിക്കുന്നതോ അതല്ലെങ്കിൽ നമ്മുടെ മക്കളെ വളർത്തുന്നതോ ഒക്കെ ഭഗവത് അർപ്പണമായിട്ട് ചെയ്യുമ്പോൾ അതെല്ലാം യജ്ഞം തന്നെ. സ്വാധ്യായങ്ങൾ എന്ന് പറഞ്ഞാൽ വേദപഠനം, ബ്രഹ്മചാരികൾക്ക് പറഞ്ഞിട്ടുള്ളതാണ്, ഇപ്പൊ എല്ലാവർക്കും പഠിക്കാം. തപ എന്ന് പറഞ്ഞാൽ തപസ് അല്ലെ. BMW ഉണ്ട് തപസ്സിന്റെ കാര്യത്തില്. ബോഡി, മൈൻഡ്, വേർഡ്സ്, 3ലും തപസ്യ വേണം അല്ലെ. തപശ്ചര്യയോടെ വേണം 3ഉം. അപ്പൊ BMW നമുക്കറിയാം. ആർജവം, ലാളിത്യം, സ്ട്രെയിറ്റ് ഫോർവേഡ് ആവുക. പിന്നെ അഹിംസ നമുക്കറിയാം. അഹിംസ എന്ന് പറഞ്ഞാൽ കൊതുവിനെ കൊല്ലാതിരിക്കൽ മാത്രമല്ല, ഒരാളുടെയും ഒരു തരത്തിലുള്ള പുരോഗമനത്തിനെയും തടസ്സപ്പെടുത്താതെ നമ്മൾ ജീവിക്കാൻ പഠിക്കണം. സത്യം എന്നറിയാം, നമുക്കറിയാം അല്ലെ. വ്യക്തി താല്പര്യത്തിന് സത്യത്തെ വളച്ചൊടിച്ച് പറയാതിരിക്കുക. അക്രോധ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, കോപത്തിൽ നിന്ന് പ്രകോപനം ഒന്നും ഉണ്ടാവാതെ. ത്യാഗം നമുക്കറിയാം,
അല്ലെ? എല്ലാം ഭഗവത് സേവനത്തിനായിട്ട് ഉപയോഗിക്കുക അല്ലെ? നമ്മളുടെ സമ്പത്താണെങ്കിലും എല്ലാം ഭഗവാന് വേണ്ടി എല്ലാം ഇരിക്കാൻ തയ്യാറാവുക. ശാന്തി നമുക്കറിയാം, പ്രശാന്തമായിട്ടുള്ള അവസ്ഥ. അപൈശുനം എന്ന് പറഞ്ഞാൽ അനാവശ്യമായിട്ട് മറ്റുള്ളവരെയോ ഒക്കെ തെറ്റ് കണ്ടെത്താനുള്ള അത് നല്ലതല്ല. ദയാഭൂതേഷു, എല്ലാ ജീവജാലങ്ങളോട് കരുണ വേണം. സർവഭൂത ദയ. ആ ലോലുപത്വം എന്ന് പറഞ്ഞാൽ അത്യാഗ്രഹത്തിൽ നിന്നൊക്കെ നമ്മൾ മോചിതരാവണം അല്ലെ? മാർദ്ദവം എന്ന് പറഞ്ഞാൽ സൗമ്യത. ആത്മീയതയിൽ മുന്നേറണവർക്ക് മൃദുലത ആവശ്യമാണ് അല്ലെ? കഠോരമായിട്ട് ചെയ്യരുത്, മാർദ്ദവം വേണം. ഹ്രീ എന്ന് പറഞ്ഞാല് തെറ്റ് ചെയ്യാനുള്ള ലജ്ജ, എളിമ, മ്ലേച്ഛമായ പ്രവർത്തനങ്ങൾ ചെയ്യാതിരിക്കുക, അതിനൊക്കെ ഒരു ലജ്ജ ഉണ്ടാവുക. ഹ്രീ. അചാപലം എന്ന് പറഞ്ഞാൽ സ്ഥിരമായ ദൃഢനിശ്ചയം അല്ലേ? ഒരു ക്ഷോഭ, ഒന്നിലും പ്രക്ഷുബ്ധനാവാതെ സ്ഥിരമായിട്ട്. തേജ എന്ന് പറഞ്ഞാൽ വീര്യം എന്ന് പറഞ്ഞാൽ തേജസ് എന്ന് പറഞ്ഞാൽ മനസ്സിന്റെ ധൈര്യം ഇപ്പൊ തേജസ്സാണ് അല്ലെ? മനസ്സിന്റെ ബലം. ക്ഷമ എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരുടെ എല്ലാത്തിലും ഒരു ക്ഷമ ഉണ്ടാവുക. ക്ഷമ നമുക്കറിയാം, പറയാതെ. ധൃതി എന്ന് പറഞ്ഞാൽ ധൈര്യം, മാനസികവും വൈകാരികവുമായ ശക്തിയാണ് ധൈര്യം. ശൗചം നമുക്കറിയാം. എല്ലാത്തിലും ഇത് വേണം അല്ലെ? ശുചിത്വം വേണം, നമ്മുടെ ചിന്തകളിലെ, വാക്കുകളിലെ, പ്രവൃത്തികളിലെ എല്ലാം വേണം. അദ്രോഹോനാദ്യം. അദ്രോഹം എന്ന് പറഞ്ഞാൽ അസൂയ. അദ്രോഹോ എന്ന് പറഞ്ഞാ ആരും ദ്രോഹിക്കാതിരിക്കലല്ലേ? പിന്നെ അതിമാനിത എന്ന് പറഞ്ഞാൽ ബഹുമാനത്തോടുള്ള അഭിനിവേശത്തെ. എന്നെ എല്ലാവരും ബഹുമാനിക്കണം എന്നുള്ള അത് പാടില്ല. ഞാൻ വലിയവനാണെന്നുള്ള അഹംഭാവത്തിലേക്ക് പോകുന്നത്. അങ്ങനെ ഭൗതിക സാഹചര്യങ്ങൾ ദയനീയമാണെങ്കിലും ഈ ഗുണങ്ങൾ എല്ലാ വിഭാഗം മനുഷ്യരും പരിശീലനത്തിലൂടെ വികസിപ്പിച്ചെടുത്താൽ ക്രമേണ അതീന്ദ്രിയ സാക്ഷാത്കാരത്തിന്റെ ഏറ്റവും ഉയർന്ന വേദിയിലേക്ക് ഉയരാൻ കഴിയുമെന്നതാണ്. അദ്രോഹം എന്നുള്ളത് ദ്രോഹമില്ലായ്മ എന്നാണ് മാതാജി ടെക്സ്റ്റില്, അതെ ഭഗവത്ഗീത ബുക്കില്. അതെ അതെ. അതന്നെ ഇതിവിടെ എഴുതിയ അസൂയയിൽ നിന്നുള്ള സ്വാതന്ത്ര്യം അല്ല. അദ്രോഹം എന്ന് പറഞ്ഞാൽ ദ്രോഹം ഇല്ലാത്ത അവസ്ഥ തന്നെയാണ്. അപ്പൊ അത്രയാണ്. അത് നമ്മുടെ ടെക്സ്റ്റിൽ നിന്ന് ഒന്നും കൂടി ഡീറ്റെയിൽ ആയിട്ട് പറയണം. ഇപ്പോ ഇപ്പൊ ഇതില് പറഞ്ഞിട്ടുണ്ട്, 9-ാം അധ്യായത്തിലും ദേവന്മാരെയും നിരീശ്വരരായ അസുരന്മാരെയും കുറിച്ച് വിവരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അതേതാണ്? 9-12 പറയുന്നുണ്ട് അല്ലെ? മോഹാശ മോഹകർമാണ മോഹജ്ഞാനോ വിചേതസ എന്നൊക്കെ പറഞ്ഞിട്ട് രാക്ഷസിയും ആസുരിയും ചെയ്വ എന്ന് പറയണില്ലേ? അതായത് ഈ മോഹിതരായവര് ആസുരീകങ്ങൾ നിരീശ്വരവാദപരങ്ങളമായ ആശയങ്ങളോട് ആകൃഷ്ടരായി പോവും. അങ്ങനെ അവര് മുക്തിയെ കുറിച്ചുള്ള പ്രതീക്ഷയും ഫലോദിഷ്ട കർമ്മം ഒക്കെ അവരുടെ ജ്ഞാനാർജനം ഒക്കെ അവരുടെ പാഴായി പോകും എന്ന് പറയുന്നുണ്ട്. പിന്നെ ഇത് ദൈവികത പറയുകയാണെന്നുണ്ടെങ്കിൽ 9-14 നമുക്ക് പറയാം. അത് സതതം കീർത്തയന്തോമാം അല്ലെ? എല്ലായ്പ്പോഴും ഭഗവാന്റെ കീർത്തികൾ ആലപിക്കുക, നിശ്ചയദാർഢ്യത്തോടെ പ്രയത്നിക്കുക അല്ലെ? ഭഗവാനെ പ്രണമിക്കുക, ഭക്തിയോടുകൂടി ആരാധിക്കുക എന്നുള്ളത്. അപ്പൊ അത് ദൈവിക ഗുണങ്ങളുള്ളവര് ചെയ്യണത്. അപ്പൊ അതിനെ അവിടെ ഇന്റർലിങ്ക്ഡ് ആക്കിയിട്ട് നമുക്കത് ചേർത്ത് എഴുതാൻ പറ്റും, എസ്സേ ഒക്കെ വന്ന. പിന്നെന്താ? പിന്നെ ദൈവിക പ്രകൃതിയെയും അതിനനുയോജ്യങ്ങളായ വിശേഷങ്ങളെയും അതോടൊപ്പം ആസുര പ്രകൃതിയെയും തത് സ്വഭാവങ്ങളെയും അവയുടെ നേട്ടങ്ങളെയും കോട്ടങ്ങളെയുമാണ് ഇവിടെ വിവരിക്കുന്നത് ഈ 16-ല്. അഭിജാതസ്യ എന്ന് പറയണത് ദൈവിക പ്രവണതയുള്ളവരെ പറ്റിയിട്ടാണ്. ദിവ്യ ഗുണജാതരായവരെ, അതാണ് അഭിജാതസ്യ എന്ന് പറഞ്ഞ. ദിവ്യ ഗുണത്തിലെ ജാതരായവരെ. അപ്പോ അത് നമ്മുടെ എന്താണ്? ദൈവികതയാർന്ന ചുറ്റുപാടിൽ സന്താന ഉത്പാദനം നടത്തുന്നതിനെയാണ് വൈദിക ഗ്രന്ഥങ്ങളെ ഗർഭാധാന സംസ്കാരം, നമ്മളുടെ ഷോഡശ സംസ്കാരത്തിലെ ഒരെണ്ണാണ് അത്. ഒരു വ്യക്തിയെ സംസ്കാരത്തിന്റെ പ്രക്രിയയിലേക്ക് കൊണ്ടുവരുന്ന 16 അല്ലെ ആചാരങ്ങള് ഉണ്ട്. അതിലൊരെണ്ണം ഗർഭാധാനം. അപ്പോ ദൈവിക ഗുണങ്ങളോട് കൂടിയ പുത്രൻ ജനിക്കണമെങ്കിൽ അങ്ങനെ ഗർഭാധാന പ്രക്രിയയിലൂടെ സാധ്യമാവും. പിന്നെ എന്താണ്? ആധ്യാത്മിക ഗുരു, സന്യാസി
ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ എന്നിങ്ങനെ വിളിക്കപ്പെടുന്ന സമൂഹത്തിന്റെ 3 വിഭാഗങ്ങളുടെയും ആധ്യാത്മിക ഗുരുവാണ് ബ്രാഹ്മണൻ. സർവോത്കൃഷ്ടനായ സന്യാസി ബ്രാഹ്മണരുടെയും ആധ്യാത്മിക ഗുരുവാണ്. സന്യാസിക്ക് ആദ്യമായി ഉണ്ടാകേണ്ടുന്ന ഗുണം എന്താണ്? നിർഭയത. അദ്ദേഹം ഏകനാണ്, നിരാശ്രയനാണ്. ആരിൽ നിന്നും സഹായം പ്രതീക്ഷിക്കാതെ ഭഗവാന്റെ കാരുണ്യത്തെ മാത്രമാണ് ആശ്രയിക്കണത്. പിന്നെന്താ? ഇനി സത്വസംശുദ്ധി എന്ന് പറയുന്നത് ഒരാള് തന്റെ നിലനിൽപ്പിനെ ശുദ്ധീകരിക്കുന്നതിന് ജീവിതത്തിലെ ഓരോ ആശ്രമത്തിലും അതാതിന് ഉദ്ദിഷ്ടങ്ങളായ നിയമനിബന്ധനകളൊക്കെ കർശനമായിട്ട് അനുഷ്ഠിക്കേണ്ടതാണ്. അങ്ങനെ സത്വസംശുദ്ധിയോട് കൂടിയിട്ട് ജീവിക്കാം. ജ്ഞാനയോഗ വ്യവസ്ഥിതി ആണെങ്കിലോ ജ്ഞാനം വളർത്തിയെടുക്കുക, അതന്നെ അറിവുണ്ടാക്കുക, അല്ലെ? ആത്മീയ പുരോഗതിക്ക് വേണ്ടിയിട്ട് ശരിയായ ജീവിതം മറന്നുപോയവരാ ഗൃഹസ്ഥരൊക്കെ, അവർക്കൊക്കെ ജ്ഞാനം പകർന്നു കൊടുക്കുക. അതൊക്കെയല്ലേ സന്യാസ ജീവിതത്തിന്റെ ഉദ്ദേശം. പിന്നെ ദാനം മറ്റൊരു ഗുണം ആണ്. പിന്നെ ദമം, ആത്മനിയന്ത്രണം. എല്ലാ 4 ആശ്രമത്തിലുള്ളവർക്കും അത് ആവശ്യമാണ്, ആത്മനിയന്ത്രണം. പിന്നെ ഗൃഹസ്ഥന്മാർ അനുഷ്ഠിക്കേണ്ട കർമ്മമാണ് യജ്ഞം. പിന്നെന്താ? സ്വാധ്യായം നമുക്കറിയാം, വേദ പഠനമൊക്കെ ചെയ്യാം, അല്ലെ? ബ്രഹ്മചര്യ ജീവിതം നയിക്കണം എന്നൊക്കെയുള്ളത്. പിന്നെ ഗാർഹസ്ഥ്യത്തിന് ശേഷമുള്ള വിശ്രമ ജീവിതത്തിൽ തപസ് പറഞ്ഞിട്ട് നിർദ്ദിഷ്ടമായിട്ട് പറഞ്ഞിരിക്കണത്. 25 കൊല്ലം 100 കൊല്ലം ജീവിക്കുന്ന ഒരാൾക്ക് 25 കൊല്ലം ബ്രഹ്മചര്യം, 25 ഗാർഹസ്ഥ്യം, 25 വാനപ്രസ്ഥം, 25 സന്യാസം. അങ്ങനെയാണെന്ന് വൈദിക മതാനുശാസനം. ഗാർഹസ്ഥ്യത്തിൽ നിന്ന് വിരമിച്ച ഒരാള് ശരീര മനസ്സുകളെയും നാവിനെയും കർശനമായിട്ട് നിയന്ത്രിക്കണം. ഇത് തപസ്യ എന്നുള്ളത്. എന്താണ്? ആർജവം നമ്മൾ പറഞ്ഞു, അഹിംസ നമ്മൾ പറഞ്ഞു. അഹിംസ അതില് ഇത് അല്ലെ, ജീവികളെ കൊല്ലുക. ഒരു ജീവി വധിക്കപ്പെട്ടാൽ അതിന്റെ പുരോഗതിക്ക് തടസ്സം നേരിടും, അല്ലെ? ഒരു ശരീരത്തില് കുറെ കൊല്ലങ്ങളോ ദിവസങ്ങളോ ജീവിച്ച ശേഷം ഒരു ജീവി കൊല്ലപ്പെട്ടാൽ ആ ജീവന് മറ്റൊരു വിധം ജീവഗണത്തിൽ പിറവിയെടുക്കുന്നതിന് മുമ്പേ അതേ ഗണത്തിൽ തന്നെ വീണ്ടും ജനിച്ച് മുമ്പ് വിധിച്ചിട്ടുള്ള അത്രയ്ക്ക് ദിവസങ്ങള് മുഴുമിപ്പിക്കേണ്ടി വരും എന്ന്. അപ്പൊ അത് നമ്മള് തടസ്സപ്പെടുത്തുക, നമ്മളുടെ ഭക്ഷണാക്കാൻ വേണ്ടിയിട്ട് അതിനെ കൊല്ലുന്നതിലൂടെ നമ്മൾ അതിന്റെ പുരോഗതി തടയുക. അതാണ് അഹിംസ. അത് ചെയ്യരുത്. പിന്നെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് യാഥാർത്ഥ്യത്തെ വളച്ചൊടിക്കരുത്, സത്യം പറയണം. അക്രോധം, കോപത്തിനെ നിയന്ത്രിക്കുക. പിന്നെ അപൈശുനം എന്ന് പറഞ്ഞത് എന്താ പറയാ, അനാവശ്യമായിട്ട് മറ്റുള്ളവരിൽ തെറ്റ്, പരദൂഷണം, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പറയാം. തെറ്റ് കാണുക, അവരെ ആവശ്യമില്ലാതെ തിരുത്തുക. അവര് ചെയ്യുന്ന പ്രവൃത്തി നമ്മളെ ബാധിക്കാതിരിക്കുന്നിടത്തോളം കാലം നമ്മൾ അതിനെ പറ്റിയിട്ട് കമന്റ് ചെയ്യേണ്ട കാര്യമില്ല, അല്ലെ? ഹ്രി എന്ന് പറഞ്ഞ എന്താ പറയാ, തെറ്റ് ചെയ്യുന്നതിലൊക്കെ നമുക്കൊരു സങ്കോചം ഉണ്ടാവുന്നു. തെറ്റ് ചെയ്യാതിരിക്കാൻ സാധിക്കണം. അജാബലം എന്ന് പറഞ്ഞാൽ ദൃഢനിശ്ചയം, തേജസ്. ക്ഷത്രിയന്മാർക്കുള്ളതാണ് തേജസ്. ദുർബലർക്ക് രക്ഷ നൽകാൻ തക്കവണ്ണം ബലം തികഞ്ഞവരാകണം, അതാണ് തേജസ്. വിശുദ്ധി, അതാണ് ശൗചം. നാദിമാനിത പറഞ്ഞാൽ മറ്റുള്ളവരുടെ ബഹുമാനം കാക്ഷിക്കാതെ, അങ്ങനെയാണ്, അതൊക്കെയാണ്. ഇനി ആസുരി ഗുണങ്ങളാണ് 4ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ദംഭോദർഭോഭിമാനശ്ച ക്രോധ പാരുഷ്യമേവ ച അജ്ഞാനം ചാഭിജാതസ്യ പാർത്ഥ സമ്പദമാസുരീം. ഹേ പാർത്ഥ, ഗർവം, അഹങ്കാരം, അഭിമാനം, ക്രോധം, പാരുഷ്യം, അജ്ഞാനം എന്നിവ അസുര ഗുണങ്ങളാണ്. ദംഭ് എന്ന് പറഞ്ഞ അഹങ്കാരം, പാപമാണെങ്കിലും മതം കാണിക്കുക എന്ന് വെച്ചാ ഞാൻ വലിയ കേമനാണ് എന്ന് കാണിക്കുക. ദർപ്പം എന്ന് പറഞ്ഞാൽ
ഗർവം അല്ലെ, അഹങ്കാരം തന്നെയാ. രണ്ടിനും അഹങ്കാരമാണ്, മൂന്നിനും അഹങ്കാരം പറഞ്ഞു. ആസുര പ്രകൃതിയുള്ളവരുണ്ടല്ലോ, അവര് എപ്പോഴും അഹങ്കാരികളായിരിക്കും. ഇപ്പൊ ഒന്നുകില് അവർക്ക് സമ്പത്തുണ്ടെന്നോ വിദ്യാഭ്യാസം ഉണ്ടെന്നോ ഒക്കെ പറഞ്ഞ് അവര് ഓരോന്നല്ലെങ്കിലും ഓരോന്ന് പറഞ്ഞ് അവര് അഹങ്കരിക്കാൻ തുടങ്ങും. ആദരാർഹരല്ലെങ്കിലും അവര് ബഹുമാനിക്കപ്പെടാനും ആരാധ്യരാവാനും ആഗ്രഹിക്കും. നിസ്സാര കാര്യത്തിന് കോപാകുലരാവും. അങ്ങനെ കർക്കശ വാക്കുകളൊക്കെ പറയും ആസുരികള്. എന്താ ചെയ്യണ്ടേ എന്താ ചെയ്യരുതാത്തെ എന്നുള്ള വിവേക ബുദ്ധിയൊന്നും അവർക്കില്ല. തങ്ങൾക്ക് ഇഷ്ടമുള്ളത്, അഭിമതം എന്ന് തോന്നുന്നത് നൈമിഷികമായിട്ടുള്ള ഒരു പ്രേരണയാല് ചെയ്തു പോരും. ഒരു പ്രാമാണികനെയും അവർ ആദരിക്കില്ല. മാതൃഗർഭങ്ങളിൽ നിന്ന് ശരീരം ഉളവാകുന്നതോടു കൂടി തന്നെ ആർജിക്കപ്പെടുന്നവയാണ് ഈ ആസുര ഗുണങ്ങളും. വളരും തോറും ഈ ദുർഗുണങ്ങള് കൂടുതല് വെളിപ്പെടും. അങ്ങനെയാണ് ദുർഗുണങ്ങൾ. അങ്ങനെയാ. അതിപ്പോ ദൈവിക ഗുണങ്ങളും അല്ലേ, ജന്മനാല് തന്നെ കിട്ടുന്നത് തന്നെയാ. അപ്പൊ ആസുരികള് മായാവലയത്തിൽപ്പെട്ട് ഉഴലുന്നു. അതാണ് 5-ാമത്തെ ശ്ലോകം പറയുന്നത്. ദേവി സമ്പദ് വിമോക്ഷായ നിബന്ധായ ആസുരീമത മാശുച സമ്പദം ദേവീം അഭിജാതോസി പാണ്ഡവ. അഭൗതിക ഗുണങ്ങൾ മുക്തി സാധകങ്ങളും അസുര ഗുണങ്ങൾ ബന്ധന കാരണങ്ങളുമാണ്. പാണ്ഡുനന്ദന, ദൈവിക ഗുണങ്ങളോടെ പിറന്നവനായതുകൊണ്ട് നീ ദുഃഖിക്കേണ്ട. അഭിജാതസ്യ എന്ന വാക്കിന്റെ പ്രാധാന്യം ചർച്ച ചെയ്യുക. ഇത് എത്തിയിട്ടില്ല, അഭിജാതസ്യ എത്തിയിട്ടില്ല നമുക്ക്. ആസുര പ്രകൃതിയോടെ ജനിച്ചവനല്ല അർജുനൻ എന്ന് ഭഗവാൻ പറയാണ്, ധൈര്യപ്പെടുത്താണ് അർജുനനെ. അപ്പൊ ഹരേ യുദ്ധത്തിൽ കൃഷ്ണ ഏർപ്പെടുന്ന മാതാജി. 3-ാമത്തെ ശ്ലോകത്തിലാണ് ആഭിജാതസ്യ പറയണ മാതാജി. ആണോ? ഉം. അത് നമ്മള് നാലാമത്തേലോ നാലാമത്തേലോ? ആ ശരി. നാലാമത്തെ അതില് ലാസ്റ്റിലെല്ലാം 700 ഉണ്ട്. അതെ അതെ, അഭിജാതസ്യ പറയുന്നുണ്ട്. 767-ാമത്തെ പേജില് 67-ാമത്തെ പേജില് തുടക്കത്തിൽ പറയുന്നുണ്ട് അഭിജാതസ്യ എന്ന പദം ഉപയോഗിച്ചത് ശ്രദ്ധേയമാണ്. ദിവ്യ ഗുണജാതരായവരെ പറ്റി അഥവാ ദൈവിക പ്രവണതയുള്ളവരെ പറ്റി പറയുമ്പോൾ ആഭിജാതസ്യ എന്ന പദം ഉപയോഗിച്ചത് ശ്രദ്ധേയമാണെന്ന് പറയുന്നുണ്ട്. 667-ലോ? 767. ഉവ്വ് 767 ഉവ്വ്, അഭിജാതസ്യ. ശരിയാ, നമ്മളത് നോട്ട് കണ്ടിട്ട് തന്നെ പോയത്. ശരിയാ. അഭിജാതസ്യ അതീന്ദ്രിയ ഗുണങ്ങളിൽ നിന്നോ ദൈവിക പ്രവണതകളിൽ നിന്നോ ജനിച്ച ഒരാളെ പരാമർശിക്കുന്ന അഭിജാതസ്യ എന്ന പദം വളരെ പ്രാധാന്യമുണ്ട്. ദൈവികമായ അന്തരീക്ഷത്തിൽ ഒരു കുഞ്ഞിനെ ജനിപ്പിക്കുക എന്നത് വേദഗ്രന്ഥങ്ങളിൽ ഗർഭാധാന സംസ്കാരം എന്നാണ് അറിയപ്പെടുന്നത്. മാതാപിതാക്കൾക്ക് ദൈവിക ഗുണങ്ങളുള്ള ഒരു കുട്ടിയെ വേണമെങ്കിൽ അവർ മനുഷ്യന്റെ സാമൂഹിക ജീവിതത്തിന് ശുപാർശ ചെയ്യുന്ന 10 തത്വങ്ങൾ പാലിക്കണം. എന്താണ് 10 തത്വങ്ങള്? ഇതിൽ എഴുതിയിട്ടുണ്ടോ? ഇല്ല. എഴുതിയിട്ടില്ല, തത്വങ്ങൾ പറഞ്ഞിട്ടില്ല. ഇല്ല. 10 തത്വങ്ങൾ പാലിക്കണമെന്ന്. അത് 1 to 3 ഭാവാർത്ഥത്തിൽ ഉണ്ടെന്നാ പറയണേ. ആർക്കെങ്കിലും അറിയോ 10 തത്വങ്ങള്? അഭിജാതസ്യ പാർത്ഥ സമ്പദമാസുരീം എന്ന് പറഞ്ഞാൽ അഭിജാതസ്യ ജനിച്ചവന്റെ പാർത്ഥ, ഹേ പൃഥ്വിയുടെ പുത്രൻ, സമ്പദം ഗുണങ്ങൾ അസുരം പൈശാചിക ഗുണങ്ങൾ ഒരു ശരീരത്തിന്റെ ആരംഭം മുതലാണ് അവർ പ്രകടിപ്പിക്കുന്നു.
അഹങ്കാരം, അറിവില്ലായ്മ കൊണ്ടാണ് അല്ലെ, അജ്ഞത കൊണ്ടാണ്. അപ്പോ ആസുരിക സ്വഭാവമല്ല, ദൈവിക സ്വഭാവമാണ് നമ്മൾ വികസിപ്പിക്കേണ്ടത്. അതിനാൽ മനുഷ്യജീവിതം ദൈവിക സ്വഭാവം വികസിപ്പിക്കുന്നതിനാണ്, ഈ ആസുരിക ആചാരത്തിനല്ല. ആസുരിക സ്വഭാവം ഇതിനകം ഞാൻ ഫോക്സ് ട്രെയിനറാണ്, ഞാൻ ഇതാണ്, ഞാനാണത്. അതിനാൽ നായയിൽ പോലും, താഴ്ന്ന മൃഗങ്ങളിൽ പോലും, പൂച്ചയിൽ പോലും ദമ്പുണ്ട്. എന്നാൽ ദൈവിക സ്വഭാവം, ഓ ഞാൻ വളരെ താഴ്ന്നവനാണ്, തൃണാദപി സുനൂജന, ഞാൻ പുല്ലിനേക്കാൾ താഴ്ന്നതാണ്, ഞാൻ പുല്ലിനേക്കാൾ താഴ്ന്നവനാണ്. ഇതാണ് ചൈതന്യ മഹാപ്രഭുവിന്റെ ഉപദേശം. എന്താണ് ഈ ദമ്പം? ഞാൻ എന്തിനെ അഭിമാനിക്കണം? എന്താണ് ഈ അഹങ്കാരം? അതിനാൽ അത് അജ്ഞതയാണ്. അജ്ഞത മൂലമാണ് ഒരു മനുഷ്യൻ അനാവശ്യമായി അഹങ്കരിക്കുന്നതെങ്കിൽ അതിനർത്ഥം അത് അറിവില്ലായ്മ മൂലമാണ് എന്നാണ്. 16:4. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അജ്ഞതയാണ്. അവർക്ക് യഥാർത്ഥത്തിൽ കാര്യങ്ങൾ അറിയില്ല, എന്നിട്ടും അവർ നേതാവായി മാറുന്നു. ഇതൊക്കെ ശ്രീല പ്രഭുപാദ ഓരോ സ്ഥലത്ത് വെച്ചിട്ട് സ്പീച്ച് തന്നിട്ടുള്ളതാണ് നമുക്ക്. ജനുവരി 30, 1975 പിന്നെ അതുപോലെ 73 പ്രഭുപാദ് പറഞ്ഞിട്ടുള്ളതാ. മാശുജ സമ്പദം, 5-ാമത്തെ ശ്ലോകം. ആസുരികള് മായാവലയത്തിൽപ്പെട്ട് ഉഴലുന്നു. അതാണ് 5-ാമത്തെ ശ്ലോകം. ദൈവീ സമ്പദ് വിമോക്ഷായ നിബന്ധായ ആസുരീ മതമാശുജ സമ്പദം ദൈവീമഭിജാതോസി പാണ്ഡവ. അഭൗതിക ഗുണങ്ങൾ മുക്തി സാധകങ്ങളും ആസുര ഗുണങ്ങൾ ബന്ധന കാരണങ്ങളുമാണ്. പാണ്ഡുനന്ദന, ദൈവിക ഗുണങ്ങളോടെ പിറന്നവനായതുകൊണ്ട് നീ ദുഃഖിക്കേണ്ട എന്ന് പറഞ്ഞു. ഇപ്പൊ പോരാട്ടത്തില് അദ്ദേഹത്തിന്റെ പങ്കാളിത്തം ആസുരികമായിരുന്നില്ല. കാരണം അദ്ദേഹം ഗുണപക്ഷങ്ങൾ പരിഗണിച്ചു. ഒരു ക്ഷത്രിയനായതുകൊണ്ട് യുദ്ധം ചെയ്യാല്ലേ, ധാർമ്മികമായിട്ട് യുദ്ധം ചെയ്യുന്നത് ആസുരികമല്ല, ദൈവികം തന്നെയാണെന്ന് ഭഗവാൻ പറഞ്ഞു. അതീന്ദ്രിയവും ആസുരികവുമായ ഗുണങ്ങള് നമുക്കറിയാം. ആസുരിക സ്വഭാവം 7-18. ആസുരികള് തമോ ഗുണികളെ പോലെയാണെന്ന് പറയുന്നുണ്ട്. എല്ലാ സൃഷ്ടികളിലും ഈ 2 വിഭാഗം ഉണ്ടാവും. അതാണ് 6-ാമത്തെ ശ്ലോകം പറയണത്. ദൗ ഭൂതസർഗോ ലോകേസ്മിൻ ദൈവ ആസുരേവജ ദൈവോ വിസ്തരശ പ്രോക്ത ആസുരം പാർത്ഥമേ ശൃണു. ഹേ പാർത്ഥ, ഈ ലോകത്തിലുള്ള എല്ലാ സൃഷ്ടികളും ആസുരം ദൈവികം എന്നീ 2 വിഭാഗങ്ങളിൽ ഒന്നിൽപ്പെടും. ഞാൻ ദൈവിക ഗുണങ്ങളെ പറ്റി വിസ്തരിച്ചു പറഞ്ഞുവല്ലോ, ഇനി ആസുരങ്ങളായവയെ വിവരിക്കാൻ പോവാണ് ഭഗവാൻ. അപ്പോ ദൈവിക പ്രകൃതിയുള്ളവനാണ് അർജുനൻ എന്ന് എടുത്തു പറഞ്ഞു. ആസുര പ്രകൃതി എന്താണെന്ന് ഇനി വിശദീകരിക്കാൻ പോവാണ്. അപ്പോ ഈ ബദ്ധരായ ജീവാത്മാക്കള് 2 തരത്തിലുള്ളവരാണ്. ദൈവിക പ്രകൃതിയോടെ ജനിച്ചവരും ആസുരി പ്രകൃതിക്കാരും. ആദ്യത്തെ കൂട്ടര് ദൈവിക പ്രകൃതിക്കാര് നിയന്ത്രിത ജീവിതം നയിക്കണവരായിരിക്കും. അവര് പ്രാമാണികരുടെയും വേദഗ്രന്ഥങ്ങളുടെയും ഒക്കെ നിബന്ധന അനുസരിക്കും. ആധികാരിക ധർമ്മഗ്രന്ഥങ്ങളുടെ വെളിച്ചത്തിലായിരിക്കും അവളുടെ പ്രവൃത്തി. ഇതിനെ ദിവ്യമായിട്ടുള്ള മനോഭാവം എന്ന് പറയാൻ പറ്റും. വേദോക്ത പ്രമാണങ്ങളായിട്ടുള്ള ജീവിത നിയമങ്ങളെ മറികടന്ന് തന്നിഷ്ടപ്രകാരം പ്രവർത്തിക്കുന്നവര് ആസുര സ്വഭാവികള്. ഒരു കൂട്ടര് വേദോക്ത ധർമ്മം അനുസരിക്കണു, മറ്റൊരു കൂട്ടര് അങ്ങനെ ചെയ്യണില്ല. അധർമ്മ പ്രവൃത്തി ചെയ്യണു ഒരു കൂട്ടര് അല്ലെ. സത്യധർമാചാരവും സദാചാരവും പരിശുദ്ധിയും ഒന്നും അവർക്ക് ഉണ്ടാവില്ല. 7-ാമത്തെ ആസുരികളില് തമോ ഗുണികളെ പോലെയാണെന്ന്. പ്രവൃത്തിം ച നിവൃത്തിം ച ജനാന വിദുരാസുര ന ശൗചം നാഭിചാചാരോ ന സത്യം തേഷു വിദ്യത്തെ. ചെയ്യേണ്ടത് എന്തെന്നോ അതുപോലെ ചെയ്യരുതാത്തത് എന്തെന്നോ ആസുര സ്വഭാവികൾക്ക് അറിഞ്ഞുകൂടാ. വിശുദ്ധിയോ നല്ല പെരുമാറ്റമോ സത്യസന്ധതയോ അവർക്കില്ല. വൈദിക സംസ്കാരം സ്വീകരിച്ചവരും ഏറ്റവും പരിഷ്കൃത ജനതയെന്ന് പ്രസിദ്ധിയുള്ളവരുമായ ആര്യന്മാരുടെ ഇടയില് വേദപ്രോക്തങ്ങളായ ആചാരങ്ങൾ അനുസരിക്കാത്ത കൂട്ടരെ ആസുര സ്വഭാവികൾ എന്ന് കരുതി പോകുന്നു. ധർമ്മശാസ്ത്ര നിയമങ്ങൾ അവർക്ക് അറിഞ്ഞുകൂടാ. അറിഞ്ഞനുസരിക്കണമെന്നൊട്ട് ആഗ്രഹവും ഇല്ല. പലർക്കും അറിവില്ല. അറിഞ്ഞവർക്ക് അനുസരിക്കാൻ സന്നദ്ധതയോ വിശ്വാസമോ ഇല്ല. അതിനാല് വേദനിർദ്ദേശങ്ങൾക്ക് അവർ വഴങ്ങില്ല. ബാഹ്യമായോ ആന്തരമായോ ഉള്ള ശുചിത്വവും ഈ ആസുരി സ്വഭാവികൾക്ക് ഉണ്ടാവില്ല.
മനുഷ്യന്റെ പെരുമാറ്റങ്ങൾക്ക് നിർദ്ദിഷ്ടമായ അനവധി നിബന്ധനകൾ ഉണ്ട് അല്ലെ. ലോകമര്യാദ, സാമാന്യ മര്യാദ എന്നൊക്കെ നമ്മൾ പറയും അല്ലെ. മനുഷ്യവർഗത്തിന്റെ ഒട്ടാകെ നിയമഗ്രന്ഥമാണ് മനു സംഹിത. അതില് പറഞ്ഞിട്ടുണ്ട് അല്ലെ. ആ മനുസ്മൃതിയിൽ പറഞ്ഞിട്ടുണ്ട് അല്ലെ. സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം പാടില്ലെന്ന് മനു സംഹിത വ്യക്തമായി പറയുന്നു. അവരെ അടിമകളെ പോലെ കരുതണം എന്നല്ല അതിന്റെ അർത്ഥം അല്ലെ. അവരെ വളരെ കെയർ ചെയ്ത് നോക്കണം എന്നാണ് അല്ലെ. സംരക്ഷിക്കപ്പെടേണ്ടവരാണ് സ്ത്രീകള് എന്നാണ് മനുസ്മൃതിയിൽ പറഞ്ഞിട്ടുള്ളത്. എന്താണ്? പിതാ രക്ഷതി കൗമാരെ ഭർത്താ രക്ഷതി യൗവനെ പുത്രോ രക്ഷതി വാർദ്ധക്യെ ന സ്ത്രീ സ്വാതന്ത്ര്യം അർഹതി എന്നാണ്. അപ്പോ എപ്പോഴും നല്ലതായിട്ട് സംരക്ഷിക്കണം. സ്ത്രീകൾ എപ്പോഴും അനാഥത്വം ഉണ്ടാവരുത് എന്നാണ് മനു പറഞ്ഞിട്ടുള്ളത്. കുട്ടികൾക്ക് സ്വാതന്ത്ര്യം ഇല്ലാത്തത് കൊണ്ട് അവർ അടിമകളെ പോലെ കരുതപ്പെടുന്നു എന്നും അർത്ഥമില്ല. ഇത്തരം പ്രമാണങ്ങളെ അസുരന്മാർ ഇന്ന് തിരസ്കരിച്ചു കഴിഞ്ഞു. ഇതൊക്കെ നല്ല കാര്യങ്ങളാണ് പറഞ്ഞു തന്നിരുന്നത്. ഇപ്പോഴതൊന്നും ആരും അനുസരിക്കണില്ല അല്ലെ. സ്ത്രീക്ക് സുരക്ഷിതത്വമാണ് ആവശ്യം. ബാല്യത്തിൽ പിതാവും, യൗവനത്തിൽ ഭർത്താവും, വാർദ്ധക്യത്തിൽ പ്രായം തികഞ്ഞ പുത്രനും സ്ത്രീയുടെ രക്ഷ കൈയേൽക്കണം. മനുസംഹിത വിധിക്കുന്ന ശരിയായ സാമൂഹ്യ നിയമമാണിത്. ആധുനിക വിദ്യാഭ്യാസം സ്ത്രീ ജീവിതത്തെ കുറിച്ച് ഒരു പൊള്ളയായ ധാരണ കൃത്രിമമായി ആവിഷ്കരിക്കയാൽ വിവാഹം എന്നത് സമൂഹത്തിന് കേവലം ഒരു ഭാവനയായി. സ്ത്രീയുടെ ധാർമ്മിക നിലവാരവും ഇന്ന് ഉത്കൃഷ്ടമായെന്ന് പറയാൻ വയ്യ. ആസുര പ്രകൃതിയുള്ളവരെ സാമൂഹ്യ നീതി നന്മയ്ക്ക് ഉതകുന്ന ഏത് പ്രമാണത്തെയും എതിർക്കും. ഋഷീശ്വരന്മാരുടെ അനുഭവജ്ഞാനത്തെ അംഗീകരിക്കാത്തത് കൊണ്ടും അവർ നിർദ്ദേശിച്ച നിയമങ്ങളെ അവഗണിക്കുന്നത് കൊണ്ടും അസുരന്മാരുടെ സാമൂഹ്യ സ്ഥിതി ശോച്യമായിരിക്കും. ഇവിടെ എന്താ പറയുന്നത്? ഈ ലോകത്ത് രണ്ടു തരത്തിലുള്ള സൃഷ്ടികളുണ്ട്. ഒന്ന് ദൈവികവും മറ്റൊന്ന് പൈശാചികവും. ആസുരികം എന്നാണ് അത് ഇവിടെ വായിക്കേണ്ടത്. വേദഗ്രന്ഥങ്ങളുടെ നിയന്ത്രണ തത്വങ്ങൾ അനുസരിക്കുക എന്നല്ലാതെ മറ്റൊരു മാനദണ്ഡവും ഇല്ല. വേദഗ്രന്ഥങ്ങൾ പിന്തുടരുന്നവര് ദൈവിക സമ്പത്തുള്ളവര്, തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുന്നവരാണ് ആസുരി. പ്രപഞ്ചത്തിൽ എല്ലായിടത്തും രണ്ടു തരത്തിലുള്ള ആളുകളുണ്ട്. ആസുര ലോകവും ദേവലോകവും ഉണ്ട്. അതിനാൽ ദൈവാസുര പോരാട്ടം, ദൈവവും അസുര പൈശാചിക സ്വഭാവവും നിരന്തരം നടക്കുന്നു. ദൈവികവും ആസുരികവുമായിട്ടുള്ള മത്സരങ്ങള് ഇപ്പോഴും നടക്കുന്നുണ്ട്. ഡോഗ് എന്ന ചുരുക്കപ്പേര്. ദൈവികവും ആസുരികവുമായ ഭാവങ്ങള്. ഇപ്പൊ ഒരു ഡോഗിന് ഫ്രണ്ട്ലി ആവാനും പറ്റും, എന്നാല് ശത്രു ആവാനും പറ്റും. മിത്ര ആവാനും പറ്റും അല്ലെ, ശത്രു ആവാനും പറ്റും. നായ പ്രവചനാതീതമായ ഒരു മൃഗമാണ്. മനുഷ്യന്റെ ഉറ്റ ചങ്ങാതിയായി പരക്കെ അംഗീകരിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും ക്രൂരവും പ്രകോപനപരവുമായ ആക്രമണങ്ങൾക്കും നായയ്ക്ക് പ്രശസ്തിയുണ്ട്. ഇത്തരം പരസ്പര വിരുദ്ധമായ പെരുമാറ്റം നമ്മുടെ കാലത്തിന്റെ അടയാളമാണ്. മുൻകാലങ്ങളിൽ ദൈവികരും അസുരന്മാരും തമ്മിലുള്ള വ്യത്യാസം വളരെ വ്യക്തമായിരുന്നു. അവർ പരസ്പരം അകലെ താമസിച്ചു, അപൂർവമായി ഇടകലർന്നു. എന്നിരുന്നാലും ആധുനിക കാലത്ത് ദൈവികവും ആസുരികവും ഒരേ വ്യക്തിക്കുള്ളിൽ നിലനിൽക്കുന്നിടത്തോളം വിഭജന രേഖ അപ്രത്യക്ഷമായിരിക്കുന്നു. 16-ാം അധ്യായത്തിൽ കൃഷ്ണൻ സന്യാസിമാരുടെ ഗുണങ്ങളും ആസുരികതയുടെ ബലഹീനതകളും വിവരിക്കുന്നുണ്ട്. ഒരാളുടെ ആത്മീയതയെ നശിപ്പിക്കുന്ന മനോഭാവങ്ങളും പെരുമാറ്റങ്ങളും വ്യവസ്ഥാപിതമായി തുറന്നു കാട്ടുന്നുണ്ട്. ദൈവികവും ആസുരികവുമാണ്. ആസുരിക അഭിപ്രായവും വീക്ഷണവും 7 മുതൽ 10. നരകത്തിലേക്കുള്ള കവാടങ്ങൾ 19 മുതൽ 24 വരെ. ലോകേസ്മിൻ ദൈവ ആസുര. ദൈവിക സ്വഭാവമുള്ള ആളുകളെ ഇഷ്ടപ്പെടുന്നില്ല. എല്ലാത്തരം ശബ്ദങ്ങളും നായ്ക്കളുടെ കടന്നു പോകുന്നു. ഈ തലയ്ക്ക് മുകളിലൂടെയുള്ള വിമാനവും ആശ്രയിക്കും. എന്നാൽ കീർത്തനം, ആസുരി സ്വഭാവികൾക്ക് എല്ലാ ശബ്ദങ്ങളും അവർക്ക് സഹിക്കാം. പക്ഷെ നാമസങ്കീർത്തനമൊക്കെ ഉണ്ടാവുമ്പോ അവർക്ക് അത് അസ്വസ്ഥതയാണ് ഉണ്ടാവുക. കീർത്തനം അവർക്ക് സഹിക്കാൻ പറ്റില്ല ആസുരി സ്വഭാവികൾക്ക്. രാവിലെ 7 മണിക്ക് ഞങ്ങൾ ക്ലാസ് നടത്താറുണ്ടായിരുന്നു. ചെറിയ ശബ്ദമുണ്ടായിരുന്നു. ഉടൻ തന്നെ മുകളിലുള്ള വാടകക്കാർ ഇറങ്ങി വന്ന് പരാതി പറയും.
ചിലപ്പോൾ അവർ പോലീസിനെ വിളിക്കും. തെരുവിൽ സെക്കൻഡ് അവന്യൂ എപ്പോഴും വലിയ വലിയ ട്രക്കുകളും മോട്ടോർ കാറുകളും നടക്കും. കനത്ത ശബ്ദം. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ മാലിന്യ വാഹിനിയുടെ ശബ്ദം, തോണ്ടുന്ന ശബ്ദം, എത്രയോ ശബ്ദങ്ങൾ അവർ സഹിക്കും. ഹരേ കൃഷ്ണ. ഓ, ഇത് അസഹനീയമാണ്. ഇത് ആസുരിക സ്വഭാവമാണ്. ഹവായില് February 3 ശ്രീല പ്രഭുപാദ് പറഞ്ഞത്. അതായത് അവിടെയൊക്കെ വിദേശത്തൊക്കെ ആദ്യം പോയ സമയത്ത് അല്ലെ, യൂറോപ്യൻ കൺട്രീസിലൊക്കെ പോയ സമയത്താവും നമ്മള് പ്രഭുപാദിന്റെ ബുക്കിലൊക്കെ ഇത് ഉണ്ടായിരിക്കും അല്ലെ, നമ്മൾ വായിച്ചിട്ടുണ്ടാവും. അപ്പോ ഈ ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന്റെ ശബ്ദം അവർക്ക് അസഹനീയമായി തോന്നും. കാരണം അവര് ആസുരി സ്വഭാവത്തിലുള്ളവരാണ്. അതല്ല ദൈവി സ്വഭാവത്തിലുള്ളവരാണെങ്കിൽ അത് ആസ്വാദ്യകരായി. പ്രവൃത്തിം ച നിവൃത്തിം ച ജനാന വിദുരാസുര. ആസുര ബാധിതന് എന്താണ് ചെയ്യേണ്ടതെന്നും എന്താണ് ചെയ്യരുതെന്നും അറിയില്ല. അസുരന്മാർ അതുകൊണ്ട് സമൂഹത്തിന് ഗുണകരമായ ഒരു നിർദ്ദേശവും സ്വീകരിക്കുന്നില്ല. അവർ മഹാജ്ഞാനികളുടെ അനുഭവവും ഋഷിമാർ നിർദ്ദേശിച്ച നിയമങ്ങളും ചട്ടങ്ങളും പാലിക്കാത്തതിനാൽ അസുരന്മാരുടെ സാമൂഹിക അവസ്ഥ വളരെ ദയനീയമാണ്. അസുരന്മാര് ഒരു നിർദ്ദിഷ്ട നിയമങ്ങളോ ചട്ടങ്ങളോ ഒന്നും പാലിക്കില്ല. അതുകൊണ്ട് അങ്ങനെ ജീവിച്ചിട്ട് അവരുടെ നില അവര് അധപ്പതിച്ചു പോവുകയാണ് ചെയ്യണേ. അല്ലാണ്ട് അവർക്ക് ഉന്നതി ഉണ്ടാവണില്ല, പുരോഗതി ഒന്നും ഉണ്ടാവും. ഇവര് അവനവന്റെ കാമനകളെ പൂർത്തീകരിക്കാനുള്ളത് മാത്രമാണ് ജീവിതം. അതിനൊരു അർത്ഥവും ഇല്ല. ഇതാണ് ആസുരി സമ്പത്തുകള് ധരിക്കുന്നത്. അതാണ് 8ാമത്തെ ശ്ലോകം പറയണത്. അസത്യം അപ്രതിഷ്ഠം തേ ജഗദാഹുരനീശ്വരം അപരസ്പര സംഭൂതം കിമന്യത് കാമഹൈതുകം. ഈ പ്രപഞ്ചം അസത്യവും അടിസ്ഥാനരഹിതവുമാണെന്നും അതിന് നിയന്താവായ ഒരു ഈശ്വരൻ ഇല്ലെന്നും അവർ പറയും. ലൈംഗിക അഭിലാഷം മാത്രമാണ് ഇതിന്റെ ഉത്പത്തിക്ക് കാരണമെന്നും കാമമല്ലാതെ മറ്റൊന്നും കാരണമായിട്ടില്ലെന്നുമാണ് അവർ പറയുന്നത്. അപ്പൊ അവര് പ്രപഞ്ചത്തിനെ മായ കാഴ്ചയായിട്ടാ കാണുന്നത് അല്ലെ. കാരണമോ കാര്യമോ നിയന്താവോ ഉദ്ദേശമോ ഒന്നും അറിയില്ല, എല്ലാം മിഥ്യയാണ് എന്ന് പറയും. ഈശ്വരൻ ഒരു പ്രത്യേക ഉദ്ദേശത്തോടെ സൃഷ്ടിച്ചതല്ല ഈ പ്രപഞ്ചം എന്നൊക്കെ അവര് കരുതും. അവർക്ക് അവരുടേതായ തത്വശാസ്ത്രം ആണ് ഉണ്ടാവുക. ഹരികൃഷ്ണ. ആസുര സമ്പത്തിന് ഉടമകളായവരുടെ സ്വഭാവം പറഞ്ഞു അല്ലെ. ഇത്തരക്കാര് ലോകനാശത്തിന് തന്നെ കാരണമാവും. അതാണ് 9ാമത്തെ ശ്ലോകം പറയണത്. ഏതാം ദൃഷ്ടിമവഷ്ടഭ്യ നഷ്ടാത്മാനോ അല്പബുദ്ധയ പ്രഭവന്ത്യുഗ്രകർമാണ ക്ഷയായ ജഗദോഹിത. നിഗമനങ്ങളെ പിന്തുടർന്ന് സ്വയം നഷ്ടപ്പെട്ടവരും അസുരന്മാരുമായ ഈ അല്പബുദ്ധികൾ ലോകനാശകരങ്ങളായ കൊടും ക്രിയകളിൽ ഏർപ്പെടും. ആസുര സ്വഭാവികള് അല്ലെ, ടെററിസം ഒക്കെ ഇങ്ങനെയാ ഉണ്ടാവണേ അല്ലെ, ഇവരിൽ നിന്നാണ് ഉണ്ടാവണേ. അല്പബുദ്ധികള് ക്രൂര പ്രവൃത്തി ചെയ്ത് ലോകത്തിനെ തന്നെ അധപ്പതിപ്പിക്കുകയാണ് ചെയ്യാല്ലേ. ഈ കൂട്ടർക്ക് ബുദ്ധി കുറവാണെന്ന് ഭഗവാൻ പ്രസ്താവിക്കുന്നു. ഈശ്വരൻ എന്തെന്നറിയാത്ത ഭൗതികവാദികൾ തങ്ങൾ പുരോഗമിക്കുകയാണ് എന്ന് വിചാരിക്കും. എന്നാലോ അവര് ബുദ്ധിഹീനരും ബോധശൂന്യരുമാണെന്ന് ഭഗവത്ഗീത പറയും. അണുവായുധങ്ങൾ ഉണ്ട് അല്ലെ. അപ്പോ നമ്മുടെ അണുവായുധവും നമ്മുടെ ബ്രഹ്മാസ്ത്രവും നോക്കുകയാണെങ്കിൽ അല്ലെ, എത്ര ഡിഫറൻസ് ആണ് അല്ലെ. പക്ഷെ ഇപ്പോള് അതാണ് അണ്വായുധത്തിനെ കുറിച്ചിട്ട് ഈ ശ്ലോകം പരോക്ഷമായി പ്രവചിച്ചിരിക്കുകയാണ്. ഏതൊരവസരത്തിലും മഹായുദ്ധം ഉണ്ടാവാം, അണുവായുധങ്ങൾ നാശം വിതയ്ക്കാം. അവ ലോക സംഹാരത്തിന് വേണ്ടി മാത്രം ഉണ്ടാക്കപ്പെട്ടവയാണ് എന്നിവിടെ സൂചിപ്പിക്കുന്നു. എന്നാൽ ദൈവികമായിട്ടുള്ള ആ ബ്രഹ്മാസ്ത്രം എന്നൊക്കെ പറയുന്നത് ആ പെർട്ടിക്കുലർ പോയിന്റിൽ മാത്രമാണ് അത് നാശം വിതയ്ക്കുള്ളൂ അല്ലെ. ഇത് ലോകം മുഴുവനും നശിപ്പിക്കും അണുവായുധങ്ങള്. ഇപ്പൊ കലിയുഗം 10,000 വർഷം കൂടെ കഴിഞ്ഞാൽ പിന്നെ സഹിക്കാൻ പറ്റില്ല അല്ലെ. 4,27,000 വർഷം കഴിഞ്ഞിട്ടേ കൽക്കി വരുള്ളൂ.
അതുവരെ ഇവിടെ ജീവിക്കാൻ തന്നെ വളരെ കഷ്ടമായിട്ട് മാറും. ഇപ്പൊ കുട്ടികളുടെ ഉള്ളിലൊക്കെ ആസുരി ഗുണങ്ങൾ വളരാതിരിക്കാൻ പാരന്റ്സ് വളരെ ശ്രദ്ധിക്കണം. അവരെ നമ്മൾ മനസ്സിലാക്കണം. അവരെ ലോകങ്ങളാക്കി എടുക്കരുത്. ഒരാളില് ആസുരിക സമ്പത്ത് വളരെയും വേര് പിടിക്കുകയും ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഇനി കുറച്ച് ശ്ലോകങ്ങളില് പറയാണ്. അതാ 10ാമത്തെ ശ്ലോകത്തില് കാമമാശ്രിത്യ ദുഷ്പൂരം ദംഭമാനമദാന്യുത മോഹാത് ഗൃഹീത്വാ സദ്ഗ്രാഹാൻ പ്രവർത്തന്തേഷു ചിവ്രത. അടക്കാനാവാത്ത കാമം പൂണ്ടും ദമ്പം ദുരഭിമാനം എന്നിവയിൽ മുഴുകി വ്യാമോഹിതരുമായ ആസുര സ്വഭാവികൾ ക്ഷണികമായതിൽ ആകൃഷ്ടരായി എന്നും വൃത്തിഹീനമായ കർമ്മങ്ങൾ ചെയ്തു വരുന്നു. ദുർഗുണങ്ങളോട് കൂടിയിട്ട് അല്ലെ അശുദ്ധരും അനാചാരന്മാരുമായിട്ട് ആയി മാറുക അല്ലെ. അസുര മനോഭാവത്തെയാണ് ഇവിടെ പറയണത്. എപ്പോഴും അസംതൃപ്തരാണ് അവര്. ഒരിക്കലും തൃപ്തി സുഖഭോഗ ആസക്തിയാണ് അവർക്ക് ഉണ്ടാവുക. ഈ നേട്ടങ്ങളൊക്കെ നശ്വരങ്ങളാണ്. അവയെ കുറിച്ചുള്ള ആകുലതയും ഉണ്ട്. അങ്ങനെ മായാമോഹിതരായിട്ട് അവർക്ക് ഇങ്ങനെ ഇവയ്ക്കായിട്ട് പ്രയത്നം ഇങ്ങനെ തുടരും. അജ്ഞാനികളാണ് അവര്. അവർക്ക് അറിഞ്ഞൂടാ തെറ്റായ വഴിക്കാണ് ഞങ്ങൾ പോകണത് എന്നൊന്നും അവർക്ക് അറിയില്ല. മദ്യം, സ്ത്രീകള്, ചൂതുകളി, മാംസഭോജനം ഇത് മാത്രമാണ് അസുരപ്രകൃതക്കാരെ ആകർഷിക്കുക. ഒരിക്കലും തൃപ്തി വരാത്ത ലൗകിക ആഗ്രഹങ്ങളാണ് ദുഷ്പൂരം എന്ന് പറഞ്ഞ അശുചിവ്രത എന്നൊക്കെ പറയാ. മറ്റുള്ളവർക്ക് ദ്രോഹം വരുത്തുന്ന കാര്യങ്ങൾ ചെയ്യാൻ അവർക്ക് ഒരു മടിയില്ല അല്ലെ. ദക്ഷ പ്രജാപതിയൊക്കെ അങ്ങനെയാ ആയിരുന്നു. സതീദേവിയുടെ പിതാവ് മഹാദേവനെയൊക്കെ അപമാനിക്കുന്ന കഥ നമുക്കറിയാം. ആസുര സ്വഭാവികളുടെ തെറ്റിദ്ധാരണയാണ് 11, 12 ശ്ലോകങ്ങൾ പറയുന്നത്. ചിന്താമ പരിമേയം ച പ്രളയാന്താമുപാശ്രിത കാമോപഭോഗപരമായ ധാവതി നിശ്ചിത ആശാപാശൈർബദ്ധ കാമക്രോധപരായണ വിഹന്തേ കാമഭോഗാർത്ഥ മന്യായേനാർത്ഥ സഞ്ചയാൻ. ഇന്ദ്രിയ സന്ദർപ്പണമാണ് മാനുഷിക സംസ്കാരത്തിന്റെ പ്രധാന ആവശ്യമെന്ന് അവർ കരുതുന്നു അല്ലെ. അവർക്ക് അവസാനമില്ലാത്ത ആഗ്രഹങ്ങളായിരിക്കും അവർക്ക് ഇങ്ങനെ കരുതുന്ന കാരണം അവർക്ക് ജീവിതാവസാനം വരെ അളവറ്റ വ്യാകുലതയാണ് ഉണ്ടാവുക. അനേകായിരം ആഗ്രഹങ്ങളുടെ വലക്കെട്ടിൽ അകപ്പെട്ടിട്ട് കാമക്രോധങ്ങൾക്ക് അധീനരായിട്ട് സുഖഭോഗങ്ങൾക്കായിട്ട് അന്യായമായിട്ട് അവര് ധനം സമ്പാദിക്കും. ധാർമ്മികമായിട്ടൊന്നും അല്ല സമ്പാദിക്കാം. ജീവിത ഉദ്ദേശം തന്നെ ഇന്ദ്രിയ സുഖഭോഗം ആണെന്നാണ് അസുര സ്വഭാവികള് വിചാരിച്ചത്. മരണം വരെ ഈ വിശ്വാസം പുലർത്തി വെക്കും അവര്. മരണാനന്തര ജീവിതത്തിലോ ഇഹലോകത്തിൽ താൻ ചെയ്ത ഈ കർമ്മങ്ങളുടെ ഫലം ഭുജിക്കാൻ വേറെ ശരീരം എടുത്ത് ജനിക്കേണ്ടി വരുമെന്നോ ഒന്നും തന്നെ അവര് വിശ്വസിക്കുന്നതല്ല. ഈശ്വരനിലോ തന്നിൽ തന്നെയുള്ള പരമാത്മാവിലോ വിശ്വസിക്കണില്ല. ഇന്ദ്രിയ സുഖങ്ങൾക്ക് മാത്രമായിട്ട് ഏത് പാപകർമ്മം വേണമെങ്കിലും അവര് ചെയ്യും. അപ്പൊ നമ്മളുടെ ഒക്കെ ഓരോരുത്തരുടെയും ഹൃദയത്തിലെ അന്തര്യാമിയായിട്ട് ഭഗവാൻ സാക്ഷിയായിട്ട് കുടികൊള്ളുന്നുണ്ട്. അതൊന്നും ഇവർക്ക് അറിയില്ല. കൃഷ്ണ മായയാലും അജ്ഞാനത്താലും ആസുരികള് കുടുങ്ങുന്നു എന്നാണ് 13 മുതൽ 15 വരെയുള്ള ശ്ലോകങ്ങൾ പറയണത്. ഇതമദ്യമയാ ലബ്ധമിമം പ്രാപ്സ്യേ മനോരഥം ഇതമസ്തി ഇതമഭിമേ ഭവിഷ്യതി പുനർധനം അസൗ മയാ ഹതശത്രുധനിഷേചാരപരാനപി ഈശ്വരോഹമഹം ഭോഗി സിദ്ധോഹം ബലവാൻ സുഖി ആഢ്യോപി ജനവാനസ്മി കോന്യോസ്തി സദൃശോ മയാ യക്ഷേദാസ്യാമി മോദിഷ്യ ഇത്യജ്ഞാനവിമോഹിത. അസുര സ്വഭാവി ഇങ്ങനെ വിചാരിക്കും, ഇന്ന് എനിക്ക് ഇത്രയേറെ ധനമുണ്ട്, എന്റെ പദ്ധതികൾ അനുസരിച്ച് ഞാൻ ഇനിയും ധനം ആർജിക്കും, ഇത്രയേറെ ധനം എനിക്ക് ഇപ്പോഴുണ്ട്, അത് ഭാവിയിൽ കൂടി വരികയും ചെയ്യും. അയാൾ എന്റെ ശത്രുവാണ്, ഞാൻ അയാളെ കൊന്നു, ഇനിയുള്ള ശത്രുക്കളെയും ഞാൻ കൊല്ലും, ഞാൻ എല്ലാത്തിനും ഉടമയാണ്, ഞാൻ സുഖിയാണ്, എല്ലാം തികഞ്ഞവനും ബലവാനും സന്തുഷ്ടനും സമ്പന്നനുമാണ്.
കുലീനരായ ബന്ധുക്കളുണ്ട് എനിക്ക്. എന്നോളം ശക്തിമാനും സന്തോഷവാനുമായി ആരുണ്ട്? ഞാൻ യാഗങ്ങൾ അനുഷ്ഠിക്കും, ദാനം ചെയ്യും, സന്തോഷിക്കും എന്നെല്ലാം ഓർത്ത് അവർ അജ്ഞാനത്താൽ മോഹിതരാകുന്നു. സൽക്കർമ്മം ഒന്നും ചെയ്യില്ല അല്ലേ? ഇപ്പൊ സിംഹവ്യാഘ്രാദികളുടെ യോനികളിൽ ജനിക്കാനിടയാവും ഇനി. ക്രൂര ജന്തുക്കളായിട്ട് അല്ലെ കുറെ ജന്മം എടുക്കേണ്ടി വരും ഇവർക്ക്. പിന്നെയോ അചേതനങ്ങളായിട്ട് അല്ലെ കല്ലും മരങ്ങളുമായിട്ട് ചിലപ്പോ ഇരിക്കേണ്ടി വരും. അതൊന്നും അവർക്ക് അങ്ങനെയുള്ള ചിന്ത പോലും അവർക്കില്ല. എന്നാലും ദൈവിക ഗുണമുള്ളവര് എന്താ ചെയ്യാ? മറ്റുള്ളവരെ ഒക്കെ നന്നാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും അല്ലെ? ശ്രീല പ്രഭുപാദൊക്കെ എന്താ ആരെ കണ്ടാലും അവരെ എല്ലാം കൃഷ്ണാവബോധത്തിൽ കൊണ്ടുവരും അല്ലെ? അപ്പൊ ആസുര സ്വഭാവികളോ ഞാൻ എന്ന് സ്വയം ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് പറയാനാണ് ഇഷ്ടപ്പെടുന്നത്. അജ്ഞാനത്താല് കർമ്മം ചെയ്തിട്ട് അവര് നരകത്തിൽ പതിക്കുകയാണ് ചെയ്യുക. അതാണ് 16-ാമത്തെ ശ്ലോകം പറയണത്. അനേക ചിത്ത വിഭ്രാന്ത മോഹജാല സമാവൃത പ്രസക്ത കാമഭോഗേഷു പതന്തി നരകേഷു ചൗ. ഇങ്ങനെ പലവിധം ആകാംക്ഷകളിൽപ്പെട്ട് വലഞ്ഞും വ്യാമോഹത്തിന്റെ വലയിൽ കുടുങ്ങിയും ഇന്ദ്രിയ സുഖങ്ങളിൽ അത്യാസക്തരായി അവർ നരകത്തിൽ വീഴുന്നു. അതിന് ഉദാഹരണമായിട്ട് ശിശുപാലനൊക്കെ അങ്ങനെയല്ലേ? ഭഗവാൻ ശിക്ഷയില് കുറെ ഇളവ് നൽകി അല്ലെ? അവസാനം രാജസൂയത്തില് അഗ്രപൂജയ്ക്ക് വെച്ച് ഭഗവാനെ ഇരുത്തിയപ്പോഴ് ഇപ്പൊ ശിശുപാലന് അല്ലെങ്കിലും കൃഷ്ണനിൽ അസൂയ ഉണ്ട് അല്ലെ? രുക്മിണിയെ വിവാഹം ചെയ്യാൻ ആഗ്രഹം ഉണ്ടായിരുന്നു. അത് സാധിച്ചില്ല. അങ്ങനെയൊക്കെ എന്നിട്ട് ഭഗവാന്റെ കൈകൊണ്ട് തന്നെ വധിക്കപ്പെടുന്ന കഥ നമുക്കറിയാം. അപ്പൊ അസുര പ്രകൃതക്കാരുടെ ധനാർജന തൃഷ്ണയ്ക്ക് അതിരില്ല, അതിന് അവസാനം ഇല്ല അല്ലെ? പല ആഗ്രഹങ്ങളാ അവർക്ക്. ഇപ്പോൾ ഇത്ര സ്വത്ത് ഉണ്ട്, അത് കൂടുതൽ വർദ്ധിപ്പിക്കാനുള്ള വഴികള് ആലോചിക്കും. എന്ത് അധാർമികമായിട്ടുള്ള കൃത്യങ്ങളും നടത്താൻ മടിക്കില്ല അവര് അല്ലെ? കരിഞ്ചന്ത നടത്തുക, ഭൂമിയും കുടുംബവും വീടും ഒക്കെ ആയിട്ട് ഇങ്ങനെ അതിലൊക്കെ ആകർഷണം തോന്നിയിട്ട് അതിനെ മെച്ചപ്പെടുത്താൻ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുക അവര്. മറ്റുള്ളവരെയൊക്കെ ബലി കഴിച്ചിട്ടും തനിക്ക് സുഖത്തോടെ ജീവിക്കാൻ കഴിയണം. അതാണ് ഇവരുടെ ചിന്ത ഉണ്ടാവുള്ളൂ. അവര് പറയും, നീ എന്തിനാ മറ്റൊരിടത്ത് ഈശ്വരനെ തേടുന്നത്? നീ തന്നെ ഈശ്വരനല്ലേ? നിനക്ക് ഇഷ്ടം പോലെ ചെയ്യാം, ഈശ്വരനിലൊന്നും വിശ്വസിക്കണ്ട, ഈശ്വരനെ മറന്നേക്കൂ എന്നൊക്കെ അവര് പറയും. ഉത്കൃഷ്ട ലോകങ്ങളിലേക്കുള്ള പ്രയാണത്തിനെ പറ്റിയിട്ടോ യജ്ഞങ്ങളുടെ സാർത്ഥകതയെ പറ്റിയോ ഒന്നും അവർക്ക് അറിഞ്ഞുകൂടാ. തങ്ങൾക്ക് പ്രത്യേകമായിട്ട് വേണമെങ്കിൽ അവരൊരു യജ്ഞ പ്രക്രിയ കണ്ടുപിടിക്കും ആസുര സ്വഭാവികള്. ഇപ്പൊ രാവണൻ അതുപോലെയാ. വേദഹിതങ്ങളായ യജ്ഞങ്ങളൊന്നും കൂടാതെ ഏത് ഉപരിലോകത്തിലും ചെന്ന് സഹായിക്കുന്ന സോപാനം പടുത്തുയർത്താൻ അയാള് പരിശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ഈ കാലത്തും യന്ത്രങ്ങൾ നിർമ്മിച്ച് ഉത്കൃഷ്ടങ്ങളായ അന്യഗ്രഹങ്ങളിൽ എത്താൻ ശ്രമിക്കുന്ന ആസുര പ്രകൃതക്കാരുണ്ട്. സംഭ്രാന്തിയുടെ ഉദാഹരണമാണ് അവരൊക്കെ. അറിയാതെ നരകത്തിലേക്ക് ഇക്കൂട്ടര് വഴുതി വീഴാണ് ചെയ്യുക. ഇവിടെ മോഹജാലം എന്ന പദം അത് അർത്ഥവത്താണ്. ജാലം പറഞ്ഞ വലയിൽ അകപ്പെട്ട മത്സ്യത്തെ പോലെയാണ് അവരുടെ സ്ഥിതി. പുറത്ത് കടക്കാൻ നന്നേ പാടുപെടേണ്ടി വരും അവര് അല്ലേ? ഇന്ന് മുഴുവൻ എടുക്കട്ടോ? ഇന്ന് മുഴുവൻ എടുക്കണോ മാതാജി? സുഭാഷിണി മാതാജി പറയൂ. 6 ശ്ലോകം കൂടിയുള്ളൂ. എല്ലാവരുടെ അഭിപ്രായം നോക്കിയിട്ട് മതി മാതാജി. എല്ലാം മനസ്സിലാക്കി എടുക്കാനേ കുറച്ച് പെട്ടെന്ന് എല്ലാം കൂടിയുമ്പോ മാതാജിയുടെ ഇഷ്ടം, മാതാജി പറയുന്ന പോലെ ചെയ്യാം. അല്ല, ഇത് അത്ര ടഫ് അല്ല, വെറുതെ ഇങ്ങനെ വായിച്ചു പോവാനുള്ളതേ ഉള്ളൂ. ഓക്കെ മാതാജി. നമുക്കിതില് എസ്സേ റൈറ്റിംഗ് ഒക്കെ ഉണ്ടല്ലോ മാതാജി ചാപ്റ്ററില്.
ആ 16-ാമത്തെ ഇതില് എസ് എ ഉണ്ട്, ഓപ്പൺ അപ്പൊ നമുക്ക് നന്നായിട്ട് നോക്കിയാലല്ലേ എന്തെങ്കിലും എഴുതാൻ പറ്റുള്ളൂ. ആ ഒരു എസ്സേന്റെ ക്വസ്റ്റ്യൻ ഒന്ന് വായിച്ച് ഒന്ന് അതിനെ ഒന്ന് പറയാൻ പറ്റുമോ? ഒന്ന് കുറച്ച് ആ പോയിന്റ്സ് അല്ലെങ്കിൽ ഒരു വ്യൂ. ആ ഓപ്പൺ ബുക്ക് ഭഗവത്ഗീത 14, 16 എന്നിവയിലുള്ള ശീലപ്രഭുപാദരുടെ ഭാവാർത്ഥങ്ങളിൽ നിന്ന് അദ്ദേഹത്തിന്റെ ദൗത്യത്തിന്റെ വശങ്ങൾ പ്രതിഫലിപ്പിക്കുന്ന പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. ഇസ്കോണിന്റെ ഭാവിയിലേക്കുള്ള ഈ വശങ്ങളുടെ പ്രാധാന്യത്തെ കുറിച്ച് നിങ്ങളുടെ സ്വന്തം വാക്കുകളിൽ ചർച്ച ചെയ്യുക. പ്രഭുപാദരുടെ ഭാവാർത്ഥങ്ങളിൽ നിന്ന് അദ്ദേഹത്തിന്റെ ദൗത്യത്തിന്റെ വശങ്ങൾ പ്രതിഫലിപ്പിക്കുന്ന പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. പ്രതിഫലനങ്ങൾ അല്ലെങ്കിൽ മാതാജി ഇത് കംപ്ലീറ്റ് ആക്കിയിട്ട് നമുക്ക് ഒന്ന് പഠിച്ചിട്ട് നാളെ ഇതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുമോ മാതാജി? ഈ ഓപ്പൺ എസ്സേക്ക് ചെയ്യാൻ പറ്റിയ പോയിന്റ്സ് ഒന്ന് ചെയ്യാലോ. അതായത് ഇപ്പൊ ശ്രീല പ്രഭുപാദരുടെ ദൗത്യം എന്താണ്? എല്ലാവരെയും കൃഷ്ണബോധത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് അല്ലേ? ശ്രീല പ്രഭുപാദരുടെ ദൗത്യം അതല്ലേ ഉള്ളൂ. അത് ഇവിടെ എവിടെയൊക്കെയാ ടച്ച് ചെയ്തേക്കണേ നമുക്ക് അത് നോക്കിയിട്ട് എല്ലാവരും ഇപ്പൊ ഈ ചാപ്റ്ററിനെ സംബന്ധിച്ചിട്ട് പെർട്ടിക്കുലർലി പറയുകയാണെങ്കിൽ ഇതില് ദൈവികതയിലേക്ക് എങ്ങനെ വരാൻ പറ്റും? ദൈവികതയിലേക്ക് വരിക എന്നുള്ളതാണല്ലോ കൃഷ്ണാവബോധത്തിലേക്ക് വരിക. അപ്പോ ആസുരീകതയൊക്കെ ഒഴിവാക്കി മാറ്റിക്കളഞ്ഞിട്ട് ദൈവികതയിലേക്ക് എങ്ങനെ ഉയരാൻ പറ്റും എന്നുള്ളത്. അപ്പൊ അത് പറഞ്ഞാൽ തന്നെ ശ്രീല പ്രഭുപാദരുടെ ദൗത്യമായി. എനിക്കങ്ങനെയാ തോന്നണേട്ടാ. ഇനി നിങ്ങളെല്ലാരും അഭിപ്രായം പറയൂ. ഇപ്പൊ തെറ്റായ വഴിക്ക് ആൾക്കാർ പോകുന്നുണ്ട്, ആസുരി പ്രവണതയുള്ളവര് അല്ലെ? അത് ശ്രീല പ്രഭുപാദരുടെ ദൗത്യത്തിന് എഗെയിൻസ്റ്റ് ആണ്. അവരെയും കൂടി ഇപ്പൊ ജഗായി മതായിയുടെ കഥ നമുക്കറിയാം. അങ്ങനെയുള്ളവരെ പോലും ചൈതന്യ മഹാപ്രഭു അല്ലെ നല്ല ഭക്തരാക്കി മാറ്റിയിട്ടുണ്ട്. അതുപോലെ ഈ ആസുര സ്വഭാവികളെയും നമ്മൾക്ക് മാറ്റാൻ പറ്റും, മാറ്റിയെടുക്കാൻ സാധിക്കും. അതൊക്കെ അങ്ങനെയൊക്കെയുള്ള വരികൾ ഇവിടെ എവിടെയൊക്കെയുള്ളതെന്ന് വെച്ചാൽ അതൊക്കെ നമുക്ക് കോട്ട് ചെയ്ത് പറഞ്ഞാൽ മതിയാവും. അങ്ങനെയല്ലേ? രാഘവ ചൈതന്യ പ്രഭുവിനോട് ചോദിക്കട്ടെ, പ്രഭു അങ്ങനെയാണോ? ഹരികൃഷ്ണ പ്രഭു വന്നിണ്ടാ? ഹരേ കൃഷ്ണ മാതാജി. വന്നിട്ടുണ്ട്. കേൾക്കുന്നുണ്ട് മാതാജി. അത് ഞാനൊരു യാത്രയിലായിരുന്നു മാതാജി. അത് ശരി സുഖമില്ലായിരുന്നു. അപ്പൊ ഞാൻ അവരെയും കൂട്ടിയിട്ട് മാതാജിന്റെ വീട്ടിലേക്ക് പോയി. ഞാൻ കേൾക്കുന്നുണ്ട് മാതാജി. എനിക്ക് സംസാരിക്കാൻ പറ്റാത്ത ഇതിലായിപ്പോയി, ക്ഷമിക്കണം. ഇപ്പൊ കുറഞ്ഞില്ലേ? അസുഖം കുറഞ്ഞില്ലേ കുട്ടിക്ക്? ഹരികൃഷ്ണ ഓക്കെ. അപ്പൊ ആരാ പറയാ പിന്നെ? പ്രേമാഞ്ജന പ്രഭു പറയാമോ? എന്താ പറയേണ്ടത്? പ്രഭു നമ്മള് ഇപ്പൊ ഇങ്ങനെ ഇതിലിപ്പോ പ്രഭുപാദിന്റെ ദൗത്യം എന്താണ്? കൃഷ്ണാവബോധത്തിലേക്ക് എല്ലാവരെയും കൊണ്ടുവരല് അല്ലെ? അപ്പൊ ഈ പെർട്ടിക്കുലർ ആയിട്ടുള്ള ഈ 16th ചാപ്റ്ററില് ആസുരി സ്വഭാവം ഉള്ളവരെയും നമുക്ക് അല്ലെ ഇതിലേക്ക് കൊണ്ടുവരാം അല്ലെ? അവര് പരിശ്രമിക്കുകയാണെങ്കില് അവരെയും ദൈവിക ഗുണങ്ങൾ വളർത്തിയെടുക്കുക. അവരല്ലേ കൃഷ്ണാവബോധത്തിലേക്ക് വരാൻ വരുന്നവര്. ആസുരിക ഭാവത്തിൽ ഉള്ളവരെ ദൈവിക ഭാവത്തിലോട്ട് കൊണ്ടുവരിക അല്ലേ? അങ്ങനെ അത് പ്രഭുപാദത്തിന്റെ ദൗത്യത്തിന് അനുകൂലമായിട്ട് വരുന്നത് അല്ലേ? അങ്ങനെ നമുക്ക് ഈ ഓപ്പൺ ബുക്ക് അങ്ങനെ എഴുതാനുള്ള പോയിന്റ്സ് ഇതിന്ന് കിട്ടും. ഹരേ കൃഷ്ണ മാതാജി. നമ്മൾ കഴിഞ്ഞ ടേമിലെ ചാപ്റ്ററിൽ ഏതോ ഒരു അധ്യായത്തിൽ പഠിച്ചിട്ടുണ്ടല്ലോ, ആസുരീക സ്വഭാവികൾ ഒരിക്കലും ഈ മാർഗത്തിൽ വരൂല എന്നുള്ളത് ഭഗവാൻ പറയണേ. ഏതോ ശ്ലോകത്തിൽ നമ്മൾ പഠിച്ചു. പിന്നെ 7ാമത്തെ അധ്യായത്തിലാണോ ദുഷ്കൃതികളെ കുറിച്ച് പഠിച്ചതല്ലേ അല്ലേ മാതാജി? 7ാമത്തെ അധ്യായത്തിൽ. അതെ അതെ. പക്ഷെ ഭഗവാന്റെയും ഗുരുവിന്റെയും ഒക്കെ കൃപ ഉണ്ടെങ്കിൽ അവർക്കും ഇതിലേക്ക് വരാനൊരു ചാൻസ് കിട്ടും അല്ലേ മാതാജി?
പക്ഷെ ഈ ജന്മത്തിൽ കാണൂല മാതാജി, ആ ചിലപ്പോ കൊറേ അടുത്ത ജന്മങ്ങൾ എടുക്കുമായിരിക്കും. ആ ഈ മാതാജി ആ. അത് അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ നമ്മൾ ഓരോ അർത്ഥം നോക്കണ്ട. നമ്മളൊക്കെ ആസുരിക ഭാവത്തിലുള്ളവർ തന്നെയാണ് ഇപ്പൊ ആണ്. നമ്മളൊക്കെ ഇതിലോട്ട് വന്നിരിക്കുന്നത്. അതെ, ഇല്ലേ? അതെ നമ്മള് നമ്മള് സാധകരല്ലേ, സാധകരായിട്ടല്ലേ ഉള്ളൂ. നമ്മൾ തിരിഞ്ഞു നോക്കി കഴിഞ്ഞാല് അതായിരുന്നല്ലോ. അതെ, വിദേശത്ത് പോയിട്ടും യു എസിലൊക്കെ പോയിട്ടും പ്രഭുപാദ് മഹാരാജ് ഒരുപാട് ഹിപ്പീസിനെ മാറ്റിയില്ലേ മാതാജി? അതെ, അതെ, അവർക്ക് അതെ. ഒരുപാട് ഈ പറഞ്ഞ പിന്നെ യു എസിൽ പോയപ്പോ ആദ്യമായിട്ട് ഈ കഞ്ചാവ് ചരസൊക്കെ ഉപയോഗിച്ച് വളരെ പിന്നെ മോശമായ രീതിയിൽ ജീവിച്ചുകൊണ്ടിരുന്ന ആൾക്കാരെ പറയുന്നു അദ്ദേഹം കാലത്ത് മുഴുവൻ ഇവരെ കൂടെ നടക്കും. ആ. ഇവരുടെ പാട്ട് കേട്ടിട്ട് ആ. ഇവര് ചരസടിച്ചിട്ട് പാടുന്ന പാട്ടുകളില്ലേ, ഇത് കേട്ട് വൈകുന്നേരം രാവിലെ കംപ്ലീറ്റ് ബീച്ചിലും അവിടെയൊക്കെ പ്രഭുപാജി അവരുടെ കൂടെ പോകും. തിരിച്ച് രാത്രി ആകുമ്പോൾ പ്രഭുപാജി കൃഷ്ണ കോൺഷ്യസിലോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഭഗവാന്റെ കഥകൾ പറഞ്ഞു കൊടുക്കുന്ന പറയുന്നത്. അതൊക്കെ നമുക്ക് ഇതൊന്ന് വായിച്ചു നോക്കിയിട്ട് വേണം മാതാജി മനസ്സിലാക്കാൻ. കൃഷ്ണ. പിന്നെ ഇതില് മെയിൻ ആയിട്ടെന്ന് വെച്ചാല് നമ്മുടെ വൈദിക സംബന്ധിനെ കുറിച്ചിട്ടും പിന്നെ ആസുരിക സംബന്ധിനെ കുറിച്ചിട്ടും പറയുന്നുണ്ട് ആ രണ്ട്. പിന്നെ എന്താന്ന് വെച്ചാല് ആസുരിക വ്യക്തികളുടെ സ്വഭാവങ്ങളും അതിന്റെ പ്രത്യാഘാതങ്ങളെ കുറിച്ചാണ് പറയുന്നത്. പിന്നീട് അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് എത്തരത്തിൽ അത് ത്യജിക്കാൻ പറ്റുന്നില്ല, ആസുരിക സ്വഭാവം എങ്ങനെ ത്യജിക്കാൻ പറ്റുന്നില്ലതും കൂടിയാണ് ഈ ഒരു അധ്യായത്തിൽ പഠിക്കുന്നത്. അതാണ് നമ്മളിപ്പോ ഡീറ്റെയിൽ ആയിട്ട് ആസുരിക സ്വഭാവികളെ കുറിച്ചുള്ള അവരെ കാഴ്ചപ്പാടുകള് അവരെങ്ങനെയാണ് എന്നുള്ളതൊക്കെ ഇപ്പൊ പറയുന്നത്. അപ്പൊ ശേഷം അങ്ങനെ ഇല്ലേത് എങ്ങനെ ത്യജിക്കാം എന്നുള്ളൊരു വഴി കൂടിയാണ് പിന്നീട് അത് അങ്ങോട്ട് ഇതിന്റെ പഠിപ്പിക്കുക. 16-20 ശ്ലോകത്തിൽ പറയണ്ടേ, പല ജന്മങ്ങൾ ആശ്രികളായിരുന്നതിന് ശേഷമേ എന്നെ പ്രാപിക്കാൻ പറ്റുള്ളൂ എന്ന് ഭഗവാൻ പറയുന്നുണ്ട് 20 ശ്ലോകം. മാതാജി അതിന്റെ ഭാവാർത്ഥത്തിൽ പറയുന്നു, ഭഗവാൻ കരുണാമൂർത്തി തന്നെ എങ്കിലും അസുര പ്രകൃതിക്കാരിൽ ഒരിക്കലും കനിയുകയില്ലെന്നാണ് ഈ ശ്ലോകം വ്യക്തമാക്കുന്നത്. അവർ ജന്മം തോറും രാക്ഷസീയ ഗർഭങ്ങളിൽ പിറന്ന് ഭഗവത് കരുണയ്ക്ക് പാത്രീഭവിക്കാതെ അധികം അധപ്പതിച്ച് അവസാനം പൂച്ച, നായ, പന്നി എന്നിവയുടെ ശരീരം കൈക്കൊള്ളുന്നു എന്ന് ഭാവാർത്ഥത്തിൽ പ്രഭുപാദ എഴുതിയിട്ടുണ്ട്. അതാണ് ഞാൻ പറഞ്ഞ കഴിഞ്ഞ ടേമില് ഭഗവാൻ പറയുന്നുണ്ട് ഇന്ന ആൾക്കാര് ഒരിക്കലും എന്നെ ഇത് ചെയ്യത്തില്ല എന്നുള്ളത്. നമ്മുടെ ജീവിതത്തിന്റെ അധോതലത്തിലേക്ക് പ്രവേശിപ്പിക്കുന്നതും ഭഗവാന്റെ കനിവിന് ഉദാഹരണം മാത്രമാണെന്നാ പറയാം. നിഗ്രഹിക്കുന്നതും അവരുടെ നന്മയ്ക്ക് വേണ്ടിയാണ്. ഭഗവാനാൽ കൊല്ലപ്പെട്ടവൻ മുക്തി, തന്നാൽ കൊല്ലപ്പെടുവാൻ ബാധ്യതയുണ്ടായ ആസുര സ്വഭാവികളോട് അദ്ദേഹം കനിവുണ്ട്. ആ 20th ലാസ്റ്റ് പാരഗ്രാഫിൽ പറയുന്നുണ്ട് ഭഗവാൻ അവരെ നിഗ്രഹിക്കുന്നതും അവരെ ശരിക്കും ഹെൽപ്പ് ചെയ്യാണെന്നുള്ളത്. അതെ, പറയുന്നുണ്ട്. പിന്നെ ആസുരിക ഇതിലേക്ക് പോണത് കാമം, ക്രോധം, ലോഭം അതൊക്കെ ഒഴിവാക്കി കഴിഞ്ഞാല് നേട്ടമുണ്ട് അവർക്ക് എന്നുള്ളത് നമ്മൾ വരും ശ്ലോകങ്ങളിൽ പഠിക്കാൻ പോകുന്നുണ്ട്. അതായത് ആസുരിക സ്വഭാവികൾ വ്യക്തികളും സ്വഭാവങ്ങളും നമ്മൾ 10 മുതൽ 20 വരെ ശ്ലോകങ്ങളിൽ അതിനെ കുറിച്ചാണ് പഠിക്കുന്നത്. അതെ. ശേഷം 21 മുതൽ ഇല്ലേല് നമ്മൾ ആസുരിക ഭാവത്തെ എങ്ങനെ ത്യജിക്കാം, അതായത് എങ്ങനെ 22 ഉണ്ടല്ലോ, ഇത് 22 3 ഒഴിവാക്കിയിട്ടുള്ള ആളുടെ നേട്ടാണ് പറയണത്. അങ്ങനെ പരമപദത്തിലെത്തുന്ന പ്രഭുപാദർ പറയുന്നത്. അതെ, ഭഗവാൻ പറയുന്നുണ്ട്. ഈ 3 നരകദ്വാരങ്ങളിൽ നിന്ന് രക്ഷ പ്രാപിച്ചിട്ട് പിന്നെ ആത്മസാക്ഷാത്കാരത്തിൽ ഉതകുന്ന കർമ്മങ്ങൾ ചെയ്താല് പരമപദത്തിൽ എത്താന്ന് ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു അധ്യായം കഴിഞ്ഞിട്ട് നമുക്ക് അതിനെപ്പറ്റി ചർച്ച ചെയ്യാൻ മതി. ഈ ഒരു അധ്യായം കഴിഞ്ഞിട്ടേ എല്ലാരും കൂടിയിട്ട് ചർച്ച ചെയ്താല് നല്ല നല്ല പോയിന്റ്സ് കിട്ടും. പിന്നെ മാതാജി ഇന്നത്തെ ക്ലാസ്സില് ജൈവിക ഗുണമുള്ള ഒരു കുഞ്ഞിനെ വേണമെങ്കിൽ മനുഷ്യന് സാമൂഹിക ജീവിതത്തിന് ശുപാർശ ചെയ്യുന്ന 10
ആ തത്വങ്ങൾ പറഞ്ഞത് കിട്ടിയില്ലല്ലോ മാതാജി. അതന്നെ 10 തത്വങ്ങൾ എനിക്കും ഞാനും അത് ഈ ഒരു അതിന്റെ ഒന്നാമത്തെ ഇതിൽ പറഞ്ഞിരിക്കുന്ന കുറെ തത്വങ്ങളുണ്ട്. അതിൽ 10 തത്വങ്ങളാണോ? അല്ല, അല്ല അത് 26 ഗുണങ്ങളല്ലേ? ഗുണങ്ങളാണ് അല്ലേ? ആ ഈ 10 തത്വങ്ങൾ കിട്ടിയില്ല, എവിടെയും കാണുന്നില്ലല്ലോ. അതന്നെ 10 തത്വങ്ങളിൽ, പക്ഷെ ഭാവാർത്ഥത്തില് 1 to 3 ഉണ്ടെന്നാണ് അതിൽ കാണിച്ചേക്കണേ. എന്താണ്? 10 തത്വങ്ങൾ ഏതാന്ന് 1 തൊട്ട് 3 വരെയുള്ള ഭാവാർത്ഥം മൊത്തം ഇരുന്ന് വായിച്ചു നോക്കാം. അല്ല, ഞാൻ ഒന്ന് ഓടിച്ചു നോക്കിണ്ടായിരുന്നു. കാണാനില്ല. കൃഷ്ണ മാതാജി, ഇവിടെ ഈ മഴ ഉഗ്രനാകുന്ന, ഇടി വെട്ടി തുടങ്ങി. ആ ഞാൻ എക്സിറ്റ് തൃശ്ശൂര് ആകുവാണ്. തൃശ്ശൂരിലാ? അതെ അതെ, അയ്യന്തോൾ. ഓക്കെ ഓക്കെ, ശരി പ്രഭു. ഹരേ കൃഷ്ണ. സോറി. ഹരേ ഹരേ കൃഷ്ണ. നമ്മളിപ്പോ 17ാമത്തെ ശ്ലോകത്തിൽ നിർത്തിയിട്ടുണ്ട്. നാളെ നമുക്ക് ബാക്കി തുടരാം അല്ലേ? അതാ നല്ലത് മാതാജി. നമ്മള് ഇന്ന് ഇത് സമയം കളയണ്ട. നമുക്ക് പിന്നെ നാളെ എല്ലാവരും വിശദമായിട്ട് വായിച്ചിട്ട് വരട്ടെ ഒന്നുകൂടി. ആ എന്നിട്ട് നമുക്ക് ഇതിന്റെ ഓപ്പൺ ബുക്കിന്റെ നമുക്ക് നോക്കാം. 14ാം അധ്യായത്തിലും ത്രിഗുണാതീതരാവാനല്ലേ പറയണേ? ത്രിഗുണാതീതനായി ആവുക എന്നുള്ളതാണല്ലോ കൃഷ്ണാവബോധത്തിലേക്ക് വരാനുള്ള വഴി. അതെ. അപ്പൊ അതൊക്കെ തന്നെയാണ് പ്രഭുപാദ് ഉദ്ദേശിക്കുന്നത്, പ്രഭുപാദിന്റെ ദൗത്യം. അതൊക്കെ എഴുതാൻ പറ്റും. റീഡ് ചെയ്യാം മാതാജി. അപ്പൊ ബാക്കിയുള്ള ശ്ലോകം മാതാജി, ബാക്കിയുള്ള 6 ശ്ലോകങ്ങൾ എടുത്ത് തീർന്നിട്ട് ഇതിനെ കുറിച്ച് ഒന്നും കൂടെ ഡിസ്കസ് ചെയ്യാൻ പറ്റുമെങ്കിൽ കുറച്ച് എല്ലാവരും ഒന്ന് വായിച്ചെത്തിക്കഴിഞ്ഞാൽ കുറച്ചും കൂടെ ഒരു ഐഡിയ കിട്ടും മാതാജി. 14, 16 2 ചാപ്റ്ററും വെച്ചിട്ടല്ലേ ഓപ്പൺ ബുക്ക് എഴുതണ്ടു. ഇഷ്ടം പോലെ പോയിന്റ് കിട്ടും. അതെ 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 മാതാജി. പത്ത് തത്വങ്ങൾ ഏതാണെന്ന് ഞാൻ ആരോടെങ്കിലും ചോദിക്കട്ടെ കേട്ടോ. അത് നന്നായിരിക്കും മാതാജി. നമ്മളത് തിരക്കിയൊക്കെ നടക്കേണ്ടി വരും. അല്ല, അത് നന്നാവും. കാരണം അല്ലെങ്കിൽ നമ്മൾ കുറെ തിരക്കേണ്ടി വരുമല്ലോ. ഞാൻ ചോദിക്കാം 10 തത്വങ്ങൾ. പ്രഭു, അതേപോലെ ഇന്നലത്തെ 5ാമത്തെ ക്വസ്റ്റ്യൻ നമ്മള് ഏതാ? നമ്മൾ ഇന്നലെ 13ാമത്തെ ചാപ്റ്ററിൽ ഡിസ്കസ് ചെയ്തില്ലേ 5ാമത്തെ ക്വസ്റ്റ്യൻസ് ആൻസർ? 5ാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ 13ാം അധ്യായത്തിൽ 8-12 കൃഷ്ണൻ പരാമർശിക്കുന്ന ജ്ഞാനത്തിന്റെ 4 കാര്യങ്ങളാണ് മാതാജി. അത് കഴിഞ്ഞിട്ട് പിന്നെ വരുന്നുണ്ടല്ലോ പ്രഭു, 3 ABC ജ്ഞാനപ്രക്രിയയുടെ ആരംഭമായി കണക്കാക്കപ്പെടുന്ന കാര്യം എന്താണ്? ഒരു ക്വസ്റ്റ്യൻ ഉണ്ട് മാതാജി, നമ്മുടെ ക്ലോസ് ബുക്കിൽ വരുന്നത്. അതില് പറയുന്നത് 13ാം അധ്യായത്തിൽ ശ്ലോകം 8 മുതൽ 12 വരെ ഉണ്ട്. കൃഷ്ണൻ പരാമർശിക്കുന്ന ജ്ഞാനത്തിന്റെ 4 കാര്യങ്ങൾ പട്ടികപ്പെടുത്തുക. അത് ഓക്കെ, അത് നമുക്ക് ചെയ്യാം. പിന്നെ അതിനുശേഷം അതേ ക്വസ്റ്റ്യനിൽ തന്നെ ABC എന്ന് പറഞ്ഞിട്ട് 3 കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അതിൽ A ആണ് ജ്ഞാനപ്രക്രിയയുടെ ആരംഭമായി കണക്കാക്കപ്പെടുന്ന കാര്യം ഏതാണ്? അതിന് എന്തെങ്കിലും ഒരു ഹിന്റ് തരാൻ പറ്റുമോ? എത്രാമത്തെ ക്വസ്റ്റ്യനാ പ്രഭു? 5 മാതാജി. അതിൽ 3 ഉണ്ട്, ABC 3 ഉണ്ട്. ഇത് കുറെ ചർച്ച ചെയ്തിട്ടത് മാതാജിയോട് ചോദിക്കാന്നൊക്കെ പറഞ്ഞു വെച്ചിരിക്കുകയായിരുന്നു. അത് എനിക്കത് അറിയണതാണ് കേട്ടോ.
ഞാനത് ഞാനത് കണ്ടിട്ടുണ്ട്. നാളെ പറഞ്ഞാൽ മതി മാതാജി. ആ 5ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ആ 13ാമത്തെ ചാപ്റ്ററിലെ 5ാമത്തെ ക്വസ്റ്റ്യൻ ആണ് അല്ലേ? അത് മാതാജി 13 13ാമത്തെ ചാപ്റ്ററിൽ 5ാമത്തെ ക്വസ്റ്റ്യൻ, ജ്ഞാനപ്രക്രിയയുടെ തുടക്കമായി കണക്കാക്കുന്നത് ജ്ഞാനപ്രക്രിയയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണ്? അടുത്തത് ജ്ഞാനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സ്വീകരിക്കുന്ന ഒരാൾക്ക് അത്യന്താപേക്ഷിതമായ ജ്ഞാന തത്വം എന്താണ്? ഈ 3 ക്വസ്റ്റ്യന്റെ ആൻസർ ഒന്ന് ക്ലിയർ ചെയ്ത് തരണം മാതാജി. ഞാനത് എവിടേക്കോ കണ്ടിട്ടുള്ള പോലെ എനിക്ക് തോന്നുന്നു. കൃഷ്ണ ഉച്ചയുണ്ട്. നാളെ നോക്കിയിട്ട് പറഞ്ഞു തന്നാ മതി ആ മാതാജി. ആ അതിൽ ആ ബി നമ്മൾ ഇന്ന് ഏകദേശം കണ്ടുപിടിച്ചായിരുന്നു 10 ദിവസം ആയിരുന്നു. അത് പന്ത്രണ്ടിന്റെ ഭാവാർത്ഥത്തിൽ തന്നെ ഉണ്ട് അത്. ഏത് 12 മാതാജി? 13-ല് 12. 13, 12 അല്ലേ? ആ മാതാജി അതെല്ലാം ഒരു ഭാവാർത്ഥമാണ്. അത്ര 8 മുതൽ 12 വരെ ഒരു ഇതിലാണ് വന്നിരിക്കുന്നത്. ജ്ഞാനത്തിന്റെ യഥാർത്ഥ പ്രക്രിയ ഇതാണ്. ഇതിനെ സ്വീകരിക്കുന്നത് കൊണ്ട് നിരപേക്ഷ തത്വത്തെ സമീപിക്കാനുള്ള അവസരം കിട്ടുന്നു എന്ന് പറഞ്ഞിട്ട് പറയണില്ലേ? ജ്ഞാനത്തിന്റെ 19 ലക്ഷണങ്ങളല്ലേ ഇപ്പൊ ഈ ഇതിൽ പറഞ്ഞിട്ടുള്ളത്? വിനയം, കരുതില്ലായ്മ, അതെ ജ്ഞാന ലക്ഷണങ്ങളല്ലേ 19 എണ്ണം? 20 എണ്ണം മാതാജി. 20 എണ്ണം. 20 എണ്ണം ഉണ്ടോ? 20 എണ്ണം ഉണ്ട്. 24 മൂലകങ്ങളാൽ നിർമ്മിക്കപ്പെട്ട ശരീരത്തിൽ കുടുങ്ങിപ്പോയ ജീവാത്മാവിന് ഈ പറഞ്ഞ ജ്ഞാനപ്രക്രിയയാണ് മോചന മാർഗം. ജ്ഞാനപ്രക്രിയയുടെ അവസാന ലക്ഷ്യം കരകളഞ്ഞ ഭക്തിയുത ഭഗവത് സേവനമാണ്. ഭക്തിപൂർവം സേവനം അനുഷ്ഠിക്കുന്നവരിലാകട്ടെ മറ്റ് 19 ഗുണങ്ങളും സ്വാഭാവികമായി വളർന്നു വരും. ആചാര്യനെ അംഗീകരിക്കലാണ് ആരംഭം. ഇതിന്റെ ആധ്യാത്മിക ജീവിതത്തിന്റെ തന്നെ ആരംഭം. ഈ ജ്ഞാനപ്രക്രിയയാണ് യഥാർത്ഥ മാർഗമെന്ന് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ കൃഷ്ണൻ സ്വയം നിർദ്ദേശിക്കുന്നുണ്ട്. 12ന്റെ ഭാവാർത്ഥത്തിൽ നിന്ന് തന്നെ കിട്ടൂട്ടോ അതെല്ലാം. ഇന്നലെ ഞങ്ങൾ എല്ലാവരും ഈ ഭാവാർത്ഥങ്ങളൊക്കെ വായിച്ചു, അരിച്ചു പെറുക്കി എടുത്തോ? പക്ഷെ നമുക്കത് വ്യക്തമായിട്ട് ആർക്കും മനസ്സിലാവാതെ കൊണ്ടാണ് മാതാജിയെ ശരണം പ്രാപിക്കുന്നത്. നോക്കാം, നമുക്ക് നോക്കാം. 13-5 പിന്നെ നമുക്ക് വേണ്ടത് ഓപ്പൺ ബുക്കിന്റെ പോയിന്റ്സ് വേണം അല്ലേ? അതെ, അത് നമുക്ക് നോക്കി എടുക്കാം. ഹരേ കൃഷ്ണ. പ്രേമചന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രഭുജി, നമ്മള് 5ാമത്തെ ആൻസർ ഇന്നലെ കണ്ടുപിടിച്ചതല്ലേ? നമ്മൾ കണ്ടുപിടിച്ചുള്ളൂ. അല്ല പ്രഭു, പിന്നെ അതിൽ നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടില്ലേ, നമ്മള് ഫസ്റ്റില് വേണ്ടത്, ആദ്യമായിട്ട് വേണ്ടത് ഒരു ആചാര്യനെ, ആത്മീയ ഗുരുവിനെ കണ്ടുപിടിക്കുക, പിന്നെ സമീപിക്കുക, ആചാര്യ ഉപാസന. ഇതാണ് ആദ്യമായിട്ട് വേണ്ടത്. പ്രധാനപ്പെട്ടത് ഭഗവാനിൽ നിഷ്കളങ്കമായിട്ടുള്ള ഭക്തിയുത സേവനം അനുഷ്ഠിക്കുക. ഇനി 3ാമത്തത് അതിന് ആത്യന്താപേക്ഷിതമായിട്ടുള്ള ഘടകം എന്ന് പറഞ്ഞാൽ ശുചിത്വം, ആന്തരിക ശുചിത്വത്തിനായിട്ട് ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുക. ഈ 3 കാര്യങ്ങൾ അത് അതിൽ വ്യക്തമായിട്ട് ഭാവാർത്ഥത്തിലുണ്ട്. അപ്പോ പിന്നെ നമ്മൾ 7ാമത്തതിലാണ് കുറച്ച് സംശയമുള്ളതായിട്ട് പ്രഭു ഇന്നലെ പറഞ്ഞിട്ട്, ഞാൻ അതിന്റെ പ്രഭു പറഞ്ഞ പ്രകാരം ഞാൻ ഗ്രൂപ്പിൽ രാവിലെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. 7ാമത്തെ ക്വസ്റ്റ്യൻ, അതിൽ ജ്ഞേയം എന്നുള്ളതിന്റെ ഇത്. ന്യായമാണോ അറിയാത്തെ? അതായത് മാജി ക്വസ്റ്റ്യൻ ഇതാണ്, എൻ്റെ കയ്യിൽ ഇംഗ്ലീഷിലുള്ള ക്വസ്റ്റ്യൻസ്.
list two characteristics of the super soul and two characteristics of the individual soul for each category in terms of being kshetrajna, in terms of being ജ്ഞേയം, in terms of being purusha. അതില് ക്ഷേത്രജ്ഞന്റെയും പുരുഷന്റെയും നമ്മൾ ഏകദേശം എനിക്ക് പിന്നെ ശരിയാണെന്ന് തോന്നുന്നു. ജ്ഞേയം എന്നുള്ളതില് പിന്നെ സംശയമുണ്ട് മാതാജി. എന്തിനെ കുറിച്ചാണോ അറിയേണ്ടത് അതല്ലേ ജ്ഞേയം? ഭഗവാന് അതെ പരമാത്മാവിനെ കുറിച്ചല്ലേ നമ്മൾക്ക് അറിയാനുള്ളത്. അതെ ക്ഷേത്രത്തിനെയും ക്ഷേത്രജ്ഞനെയും കുറിച്ചിട്ട് അതില് അറിയാം. ആ അതെ ജീവാത്മാവിന്റെയും പിന്നെ പരമാത്മാവിന്റെയും രണ്ട് ക്യാരക്ടറിസ്റ്റിക്സ് നമ്മൾ എഴുതണം. ആ ഈച്ച് കാറ്റഗറി, അതായത് ഇൻ ആ ടേംസ് ഓഫ് ബി ജ്ഞേയം. ആ ജ്ഞേയത്തില് പിന്നെ ജീവാത്മാവിന്റെയും പരമാത്മാവിന്റെയും രണ്ട് ക്യാരക്ടറിസ്റ്റിക്സ് എന്ന് പറയുമ്പോൾ എനിക്ക് വായിച്ചിട്ട് മനസ്സിലായത്, ഞാൻ ഇപ്രകാരം എഴുതിന്, ജീവാത്മാവ് പരമാത്മാവിൽ ആശ്രിതനാണ്, പരമാത്മാവ് ജീവാത്മാവിന്റെ മേധാവിയാണ്. ഒരു ക്യാരക്ടർ ആ. അത് ജ്ഞേയത്തിൽ വരുന്നതാണോ എനിക്ക് അറിയില്ല. കുറെ കാര്യങ്ങളുണ്ട്, അതുകൊണ്ടൊരു സംശയം. പിന്നെ രണ്ടാമത് എഴുതിയത് വ്യക്തിഗത ജീവാത്മാവിന് പിഴ പറ്റാവുന്നതാണ്, എന്നാൽ പരമാത്മാവിന് പിഴ പറ്റുന്നില്ല. അങ്ങനെ രണ്ടിത് ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ശരി തന്നെയാണോ എന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു ജ്ഞേയത്തിൽ. ക്യാരക്ടറിസ്റ്റിക്സ് തന്നെയാണ് അതും. അതെ അതെ അങ്ങനെ പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എഴുതാം ഭഗവാൻ ശാശ്വതനാണ് അല്ലെ, നമ്മൾ ജീവാത്മാവ് നശ്വരനാണ്, അങ്ങനെ പലതും ഉണ്ട് ക്യാരക്ടറിസ്റ്റിക്സ്. അതെ. പക്ഷേ ഈ പെർട്ടിക്കുലർലി ഈ മൂന്ന് കാറ്റഗറിയിൽ പറയുന്നത് ബീങ് ആ ഇൻ ടേംസ് ഓഫ് ബീങ് ക്ഷേത്രജ്ഞ, ഇൻ ടേംസ് ഓഫ് ബീങ് ജ്ഞേയം, ഇൻ ടേംസ് ഓഫ് ബീങ് പുരുഷ. ആ അപ്പൊ അങ്ങനെ പറഞ്ഞുകൊണ്ട് ചെറിയൊരു സംശയം. കുറെ പറയുന്നുണ്ട് അതില്, പക്ഷെ ഇങ്ങനെ മൂന്ന് കാറ്റഗറി വെച്ച് ചെയ്തപ്പോ സംശയം ജ്ഞേയത്തിൽ ഇത് കറക്റ്റ് ഫിറ്റിൻ ആവോ എന്നുള്ളത്. മറ്റേത് ശരിക്കും ഇത് 5-13-5 പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ 12ാമത്തെ ഭാവാർത്ഥത്തിന് തന്നെ കിട്ടും ആൻസർ കിട്ടും ഇല്ലേ? അതെ അതെ 5 പിന്നെയും ക്ലിയർ ആണ് മാതാജി. അതെ അത് 5ന്റെ വളരെ ക്ലിയർ ആണ്. അത് അതിന് സംശയം എനിക്ക് തോന്നുന്നില്ല ഉണ്ടെന്ന്. കാരണം വ്യക്തമായിട്ട് പ്രഭുപാദ ഭാവാർത്ഥത്തിൽ പറയുന്നുണ്ട്, ഫസ്റ്റ് വേണ്ടത് നമ്മൾ ആത്മീയ ഗുരുവിനെ, അതെ ആധികാരികമായിട്ടുള്ള ആത്മീയ ഗുരുവിനെ സമീപിച്ചിട്ട് അദ്ദേഹത്തിന് ആചാര്യോപാസനം എന്നാണ്. ആചാര്യോപാസനം. ആ കറക്റ്റ് മാതാജി. ആ പ്രധാനപ്പെട്ടത് വേണ്ടത് മൈ ചനന്യ യോഗേന ഭക്തി വ്യഭിചാരിണി, കൃഷ്ണനിൽ സ്ഥിരവും നിഷ്കളവുമായിട്ടുള്ള ഭക്തി. ഭക്തി വേണം. അതാണ്. അതെ. മറ്റ് 19ഉം ഇതിലേക്ക് ചെയ്തിട്ടും ഇത് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ അതിന്റെ ഒരു പ്രയോജനമില്ല എന്നുള്ള പ്രഭുപാദ് പറയുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഇതാണ് ആക്ച്വലി. ഇനി ഈ ഒരു പ്രധാനപ്പെട്ടതിന് വേണ്ടിയിട്ടുള്ള അത്യന്താപേക്ഷിതമായിട്ടുള്ള കാര്യം ശൗചമാണ്, ശുചിത്വം. ബാഹ്യമായ ശൗചമുണ്ട്, ആഭ്യന്തര ശൗചമുണ്ട്. അതെ ആഭ്യന്തര ശൗചത്തിന് മനസ്സിനെ ശുദ്ധീകരിക്കുന്നതിന് കൃഷ്ണ നിരന്തരം സ്മരണ. ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപം. ആ അത് പ്രധാനപ്പെട്ട, അത് വളരെ വ്യക്തമായിട്ട് അതിൽ പറയുന്നുണ്ട്. അതിൽ സംശയ സാധ്യതയില്ല. പിന്നെ സ്ഥിരത വേണം ആധ്യാത്മിക ജീവിതത്തിൽ മുന്നേറാനുള്ള ദൃഢ. അതെ. പക്ഷെ അതിന്റെ അത്യന്താപേക്ഷിതമായിട്ട് എന്നുള്ളത് പറയുന്നത് ഈ ശൗചാണ്. അത് തന്നെ വേണം. ശൗചം എന്നുള്ള മനസ്സ്, വാക്ക്, പ്രവൃത്തി എല്ലാം ശുദ്ധാക്കണം. അതെ. പ്രഭുപാദിന്റെ ദൗത്യം നമുക്ക് എടുക്കാം, ഓപ്പൺ ബുക്ക് കിട്ടും അല്ലെ, എല്ലാത്തിനും മാതാജി നേരത്തെ പറയുന്നുണ്ടായിട്ടുള്ള 10 തത്വങ്ങൾ എന്ന് പറഞ്ഞത് അത് എവിടെയാ പറയുന്നത് മാതാജി? അത് നമ്മുടെ ഈ സ്ലൈഡിലാ കണ്ടെന്നേ, ഞാൻ കാട്ടിത്തരാം. ഇതിലുണ്ട് മാതാജി. 10 തത്വങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്, പക്ഷെ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല മാതാജി. നോക്കൂ, ഇവിടെ സ്ലൈഡിലാണ് തന്നിട്ടുണ്ടായിരുന്നത്. അത് ഏത് വേഴ്സിലാണ്? സ്ലൈഡിലും ഉണ്ട്, ഇതില് പർബട്ടില് പറയുന്നുണ്ട് അത്. ആണോ? പക്ഷെ അതിനെ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. അതാണ്ട് 767 പേജില്
അഭിജാതസ്യ കഴിഞ്ഞിട്ട് വരുന്നതിനടുത്ത് പറയുന്നുണ്ട്. എഴുന്നൂറ്റി ദൈവിക ഗുണങ്ങളോട് കൂടിയ പുത്രൻ ജനിക്കണമെങ്കിൽ അച്ഛനമ്മമാർ മനുഷ്യ സാമൂഹിക ജീവിതത്തിൽ അനുഷ്ഠിക്കേണ്ടുന്ന 10 നിയമങ്ങൾ അനുസരിച്ചിരിക്കണം. പക്ഷേ മുമ്പ് തന്നെ ഭഗവത്ഗീതയിൽ നിന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഇതിന് വേറെ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. ഏത് പേജിലാ മാതാജി? 767 പ്രഭു. 767. ഓക്കെ. രണ്ടാമത്തെ രണ്ടാമത്തെ പാരഗ്രാഫ് പ്രഭു. ആ ആ 767 രണ്ടാമത്തെ പാരഗ്രാഫിലില്ലല്ലോ മാതാജി. ഉണ്ട് പ്രഭു. ആഭിജാതസ്യ കണ്ട ആഭിജാതസ്യ എന്ന് പറഞ്ഞ് എഴുതിയിരിക്കുന്ന ഒന്നാമത്തെ പാരഗ്രാഫ് പ്രഭു 767 ഫസ്റ്റ് പാര. അല്ല, ആ പർപ്പട്ടില് രണ്ടാമത്തെ പാര. ഓക്കെ. അതില് ഒരു മിനിറ്റ് മാതാജി, എവിടെ? ദൈവിക ഗുണങ്ങളോട് കൂടിയ പുത്രൻ ജനിക്കണമെങ്കിൽ അച്ഛനമ്മമാർ മനുഷ്യ സാമൂഹിക ജീവിതത്തിൽ അനുഷ്ഠിക്കേണ്ട 10 നിയമങ്ങൾ. ഇത് പിന്നെ കുറെ സംസ്കാരങ്ങളെ കുറിച്ചിട്ട് പറയുന്നില്ലേ മാതാജി? അതിൽ ഗർഭധാന സംസ്കാരമുണ്ട്, പിന്നെ ഷോഡശ സംസ്കാരം. അതെ അത് 16 ഉണ്ടല്ലോ. അതെ അതെ അതെ. ഗർഭാധാനം, പുംസവനം. അതില് 16 ഉണ്ട്. പക്ഷെ അച്ഛനമ്മമാർ ചെയ്യേണ്ടത് അതിലുള്ള 10 ബാക്കിയുള്ളത് നമ്മൾ അന്ത്യേഷ്ടിയും അതൊക്കെ അതിൽ വരുന്നില്ല. നമ്മള് അന്ത്യേഷ്ടി അവസാനത്തെ സംസ്കാര കർമ്മല്ലേ, ലാസ്റ്റ്. ബാക്കി നമ്മളൊരു കുട്ടിക്ക് ജനിക്കാൻ വേണ്ടി വരുന്ന ഭാഗം മാത്രം എടുത്തിട്ട് 10 ഉണ്ടാക്കുക. അതാ വേണ്ടത്. ഇത് മരിച്ചിട്ട് ചെയ്യുന്ന 10 നിയമങ്ങൾ എന്ന് പറയുമ്പോ അപ്പൊ ഗർഭാധാനം, പുംസവനം, ചൂടാകർമ്മം, വിദ്യാരംഭം, അങ്ങനെയൊക്കെയാ. വിദ്യാരംഭം പിന്നെ വരുന്നതായിരിക്കുന്നു. ആണോ എന്തോ അറിഞ്ഞൂടാ, എനിക്ക് അറിഞ്ഞൂടാ. അതിന് വേറെന്തോ ഒരു വാക്കാണ് അതിൽ പറയാ. സീമന്തം. അത് പ്രഗ്നന്റ് ആയിരിക്കുമ്പോ. അതെ, അതൊക്കെ ആയിരിക്കും. ഗർഭത്തിന് മുമ്പ് മുതല് അവന്റെ ഉപനയനം, അതിനുശേഷം വരുന്ന ഉള്ള അത്ര വരെയുള്ള 10 കാര്യങ്ങൾ ആയിരിക്കും അല്ലേ? ഒരു വ്യക്തിനെ രൂപീകരിച്ചെടുക്കുന്ന കർമ്മമാണ്. ഇത് നമുക്ക് എടുക്കാൻ പറ്റാവുന്നതേ ഉള്ളൂ. ആരോടും ചോദിക്കാണ്ട് തന്നെ കിട്ടും. മാതാജി നേരത്തെ എന്തായിരുന്നു ചോദിച്ചത്? ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നില്ല ചോദ്യം. എന്തായിരുന്നു? ഇപ്പോൾ ഞാൻ അത് വിട്ടുപോയി. ഞാന് ഒരു യാത്രയിലായിരുന്നു മാതാജി. എന്നിട്ട് കുഞ്ഞിന്റെ മാറിയില്ലേ അസുഖം? ചെറിയ പനിയാ മാതാജി. അപ്പൊ ഞാൻ ഹോസ്പിറ്റലിൽ പോയി വന്ന് ശരിയാ. ഞാന് അങ്ങോട്ടേക്ക് അവരുടെ വീട്ടിലേക്ക് പോവാ. അവിടെ അച്ഛനും സുഖമില്ലാണ്ട് ഹോസ്പിറ്റലായി പോയി. അപ്പൊ അവിടെ ആരും ഉണ്ടായിട്ടില്ല. അപ്പൊ ഇങ്ങോട്ട് വന്നായിരുന്നു. തിരിച്ചു അങ്ങോട്ടേക്ക് പോന്നെയാ മാതാജി. ഓക്കെ മാതാജി. ഓക്കെ. പിന്നെ പ്രഭുപാദിന്റെ മാതാജി, പ്രഭുപാദ് ഈ പ്രസ്ഥാനം നമുക്ക് ഉണ്ടാക്കി തന്നിട്ട് എല്ലാ ആസുരിക വ്യക്തികളെയും ഈ പ്രസ്ഥാനത്തിന്റെ മഹത്തായ ഭക്തന്മാരുടെ സംഘം കൊണ്ടും അതുപോലെ ഈ ശാസ്ത്രം കൊണ്ടും ജഗായി മതായിമാരെ പോലുള്ള എല്ലാരെയും മാറ്റിയെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പൊ ശരിക്കും ഈ പ്രഭുപാദിന്റെ പ്രസ്ഥാനം അതിന് ഒരുപാട് മാതൃകയായ പ്രസ്ഥാനം. ഒരുപാട് ഉദാഹരണങ്ങളും ഉണ്ടല്ലോ. നേരത്തെ പ്രേമാഞ്ജന പ്രഭു പറഞ്ഞ പോലെ പാശ്ചാത്യ ദേശത്ത് അങ്ങനെയൊക്കെ നടക്കുന്നവരായിക്കോട്ടെ, ഈ നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരായിക്കോട്ടെ, എല്ലാവരെയും മാറ്റാനുള്ള ഏക ഇതാണ് ഇവിടെ ഈ ഒരു മഹത്തായ പ്രസ്ഥാനം. കൃഷ്ണാവബോധം. അതെ തീർച്ചയായിട്ടും. അതെ. അപ്പൊ ആസുരികളെയും മാറ്റാൻ പറ്റും എന്നുള്ളത് നമുക്ക് അവിടെ പോയിന്റ്സ് പറയാൻ പറ്റും. തീർച്ചയായിട്ടും ഒരുപാട് കാര്യങ്ങൾ വെച്ച് പറയാലോ.
അതന്നെ. ആസ്വദിക്കണം. ഒരാളെയും നമ്മൾ തള്ളേണ്ടതല്ല. അതെ. അവർക്ക് ജന്മജന്മാന്തരം കാത്തിരിക്കേണ്ടതാണ്, മാതാജിമാർ പറഞ്ഞ പോലെ. പക്ഷെ ആ, ആ. എത്ര ജന്മം ഉണ്ടെങ്കിലും ലവമാത്ര സാധു സംഘ സർവമസ, അതെ. അല്ലെ? അതന്നെ. അപ്പോൾ തീർച്ചയായിട്ടും ഒരു ശുദ്ധ ഭക്തനെ കണ്ടുമുട്ടുന്ന, നമ്മുടെ മുന്നേയുള്ള അധ്യായങ്ങളിൽ അത് പ്രത്യേകം പഠിച്ചിട്ടുണ്ട്. ഉം. ശുദ്ധ ഭക്തന്റെ സംഘം അതെ. കൊണ്ട് അതെ. തീർച്ചയായിട്ടും. അതിന് രത്നാകരന്റെ നാരദമുനിയെ കണ്ടിട്ട് രത്നാകരൻ വാൽമീകിയായി മാറി. അതെ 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 മാതാജി. അതെ അതൊക്കെ മാതാജി, അതെ. അതൊക്കെ എക്സാമ്പിൾ അതിൽ കയറ്റിവിടാം. അതെ അതെ തീർച്ചയായിട്ടും. ഹരേ കൃഷ്ണ മാതാജി, ലീവ് ചെയ്തോട്ടെ. ശരി, നമുക്ക് നിർത്താം കേട്ടോ. ഹരേ കൃഷ്ണ. അപ്പൊ 10 തത്വങ്ങൾ കിട്ടി, ആരോടും ചോദിക്കേണ്ടി വന്നില്ല. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി കേട്ടോ.